Good morning to one and all. Respected Director, Dr. C. Jayashankar Prasad, sir. Esteemed guest of the day, Sri Santosh Jojimulangara, sir. Faculty fraternity, students from colleges across Kerala and my dear DCNs. A warm greetings to all of you. I, Sharad Veerakumar, first year MBA batch, welcome you to this final event of this webinar series, Coursera 2K21. I will be your host for today and my co-host is Abhishek Prita. This lockdown has presented many challenges to students, educators and parents. So, Trivandrum DC School of Management and Technology is here with a series of interactive sessions to relieve us from all the stress and relax for a while. I know you are all are very much excited for this session. Today is day 5, Motivize. Before we start the program, let us get to know more about our chief guest. Santosh Jojimulangara is an Indian traveler, publisher, entrepreneur, and media person. He is the founder and managing director of Safarity, a channel dedicated to travel and history-based programs. He also serves as the head of Labor India Publications. He had traveled to more than 130 countries, and his experiences and sites of journeys are telecasted through Sancharam. After doing his postgraduation in journalism and mass communication from Madurai Kamaraj University, he started journalism in 1992. By making telefilms and documentaries for various television channels. വിനോദ സഞ്ചാരത്തിന് ബഹിരാകാശ യാത്ര സാധ്യമാകുമോ? ചർച്ചയാണ്. എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ മലയാളിയായ സഞ്ചാരി വൈകാതെ തന്റെ സ്വപ്നം സഫലമാക്കും. He directed and produced an English movie, Chandrayaan, based on the story of Chandrayaan 1. He has also produced a number of films and documentaries, which include Samayam, Acharya, Maduvinte Lokam, and Krishna Gatha. മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട യാത്രാ വിവരണ പരിപാടിയാണ് സന്തോഷ് സാറിന്റെ സഞ്ചാരം. പരിപാടിയുടെ അവതരണ രീതിയും അതിൽ ഉപയോഗിക്കുന്ന ഭാഷയും പ്രയോഗങ്ങളും ഒക്കെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതുമാണ്. ലോക സഞ്ചാരം തന്റെ ജീവിതത്തിന്റെ ഫിലോസഫി എത്രത്തോളം മാറ്റിയിട്ടുണ്ടെന്ന് അദ്ദേഹം പലപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട്. തന്റെ ലോക പരിചയത്തിന് അംഗീകാരമായി 2021 സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ വിദഗ്ധ അംഗമായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. സന്തോഷ് സാർ ഹാസ് വോൺ സെവറൽ അവാർഡ്സ്, including the Kerala Sahitya Academy Award, Asian Television Award, K.R. Narayan Award, and Kerala Film Critics Award. He has written 7 books related to his travel and experiences around the world. These books are written in Malayalam. Natasha's Varna Balloonukal, The Colorful Balloons of Natasha, deals with a travelogue of his journey through parts of Northern Europe in winter. So, now we can get to know him more through this session. We are gladly welcoming you, sir. So the stage is yours. Okay. Do you want me to speak in English or can I speak in Malayalam? So Malayalam, that's good. Yeah, our audience, okay. Audience la kududala ulladum degree students aanu. Degree first year, second year and third year students aanu audience aayittullathu. I think better I will speak in Malayalam. Yes, because... Okay. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞായറാഴ്ച രാവിലെ ഞാൻ ഏറ്റവും റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ് സാധാരണ ഞായറാഴ്ചകൾ, ഞായറാഴ്ചയുടെ ഉച്ചവരെയുള്ള സമയം. ആ സമയം ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി ചിലവഴിക്കുന്ന, കുടുംബത്തിൽ ചിലവഴിക്കുന്ന, നാട്ടിലുണ്ടെങ്കിൽ സമയമാണ്. അപ്പോൾ ആ സമയം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചിലവഴിക്കാമെന്ന് തീരുമാനിച്ചു ഇന്ന്. കാരണം രവി ഡി സി എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനം എനിക്ക് എൻ്റെ ഒരു സഹോദര സ്ഥാപനം പോലെ തന്നെ ആണ് ഞാൻ കരുതുന്നത്. തീർച്ചയായും അവിടുത്തെ കുട്ടികൾ എനിക്കും വളരെ പ്രിയപ്പെട്ടവരാണ്. നിങ്ങൾ വളരെ അഭിമാനം നാടിന് നൽകുന്ന യുവപ്രതിഭകളായി മാറേണ്ടവരാണ്. തീർച്ചയായും നിങ്ങളെ ഇൻസ്പയർ ചെയ്യാൻ കഴിഞ്ഞാൽ അതൊരു വലിയ നേട്ടമായി ഞാനും വ്യക്തിപരമായി കാണുന്നു.
സർ ഇതില് നമ്മുടെ എം ബി എയുടെ സ്റ്റുഡൻസ് ആണ് ഇത് ഓർഗനൈസ് ചെയ്യുന്നത്. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് ഓൾ ഓവർ കേരളയിലുള്ള ഡിഗ്രി സ്റ്റുഡൻസ് ആണ്. ശരി, ഞാൻ ഇൻട്രൊഡക്ഷൻ ഞാൻ ഡി സി എ കുറിച്ച് പറഞ്ഞു തന്നെ ഉള്ളൂ. കം ബാക്ക് ടു അതർ സ്റ്റുഡൻസ് ഓൾസോ. ഇപ്പോ ഇന്ന് ഈ പരിപാടിയിൽ കേരളത്തിന്റെ നാനാഭാഗത്തുള്ള മാനേജ്മെന്റ് സ്റ്റുഡൻസ് ഇതിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് ഞാൻ അറിയുന്നു. അവരോടൊക്കെ കുറച്ച് സമയം സംസാരിക്കാൻ പറ്റുന്നത് നല്ല കാര്യമാണ്. യുവ ചിന്തകൾ, യുവ ആശയങ്ങൾ തീർച്ചയായും എനിക്കും ആവശ്യമുണ്ട്. ഞാൻ ആശയങ്ങളും ചിന്തകളും പ്രചോദനവും അങ്ങ് കൊടുക്കുന്ന മാത്രം ആളല്ല, ഇങ്ങോട്ട് സ്വീകരിക്കുന്ന ആൾ കൂടിയാണ്. അത്തരം പ്രചോദനവും ആശയങ്ങളും ലഭിച്ചെങ്കിലേ എനിക്കും മുന്നോട്ട് പോകാൻ കഴിയും. അതല്ലാതെ ഇതെല്ലാം ശേഖരിച്ച് തികവളർന്ന ഒരു മനുഷ്യനാണ് ഞാനെന്ന് എന്ന് ഞാൻ ചിന്തിച്ചു തുടങ്ങുന്നോ അന്ന് എൻ്റെ വളർച്ച അവസാനിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നിങ്ങളുടെ ഈ കൂട്ടായ്മയിൽ ഒത്തുചേരുന്നതിൽ എനിക്കും പങ്കെടുക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷം. നമ്മുടെ ഒക്കെ ജീവിതത്തിൽ പലപ്പോഴും ഓരോ ടേണിംഗ് പോയിന്റുകളുണ്ടാവും. ജീവിതത്തിൻ്റെ ഗതിയെ മാറ്റിവിടുന്ന ചില മേഖലകൾ, ചില ദിവസങ്ങൾ, ചില അവസരങ്ങൾ, ചില നിമിഷങ്ങൾ. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ നിരവധി അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ജീവിതത്തെ മാറ്റിവിട്ട ചില അവസരങ്ങൾ. ഞാൻ ഇന്ന് ഇപ്പോൾ 10 മണിക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം, ഇന്നലെ രാത്രി 10 മണിക്ക് സഫാരി ചാനലിലൂടെ പറഞ്ഞ ഒരു വിശേഷം അതേ വിഷയം തന്നെയാണ്. എന്നെ ഒരിക്കൽ പ്രചോദിപ്പിച്ച ഒരു മനുഷ്യൻ്റെ കഥ അത് ചിലരെ കണ്ടിട്ടുണ്ടാവാം, നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവാനും വഴിയില്ല. കാരണം ഈ സമയത്താണ് യൂട്യൂബിൽ റിലീസ് ചെയ്യുന്നതെന്നുകൊണ്ട് നിങ്ങൾ കണ്ട് ഇതുവരെ കണ്ടു കാണുന്നില്ല. എൻ്റെ ആദ്യത്തെ ഒരു യാത്രയുടെ കഥയായിരുന്നു. ആദ്യമായി ഇങ്ങനൊരാശയം, സഞ്ചാരം എന്നൊരാശയം മനസ്സിൽ വരുമ്പോൾ അതെങ്ങനെ വന്നു എന്ന് നിങ്ങൾക്കറിയാൻ താല്പര്യം കാണും. ഞാൻ മാധ്യമപ്രവർത്തനത്തിലേക്ക് വരണമെന്ന് വളരെ ചെറുപ്പത്തിൽ ആഗ്രഹിച്ച ഒരാളാണ്. വളരെ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു 8-ാം ക്ലാസ്സിലോ 9-ാം ക്ലാസ്സിലോ 10-ലോ ഒക്കെ പഠിക്കുമ്പോൾ ദൂരദർശൻ എന്നെ വല്ലാണ്ട് ഭ്രമിപ്പിച്ചിരുന്നു. ദൂരദർശൻ മാത്രമാണെന്ന് ടെലിവിഷൻ ചാനലായിട്ടുണ്ടായിരുന്നത്. ആ ടെലിവിഷൻ ചാനലിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞാൽ, ടെലിവിഷൻ ചാനലിൻ്റെ പ്രവർത്തനങ്ങളിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞാൽ സിനിമയൊന്നുമല്ല എന്നെ ഭ്രമിപ്പിച്ചിരുന്നത്. അത് ജീവിതത്തിലെ വലിയൊരു നേട്ടമായിരിക്കും, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖല എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് എത്തിപ്പിടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരുന്നു. ടെലിവിഷൻ്റെ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വിവരം കിട്ടിയാൽ അത് ഞാൻ വളരെ ഹൃദയത്തോട് ചേർത്ത് സൂക്ഷിച്ചു വെച്ചിരുന്നു. ഉദാഹരണം പറഞ്ഞാൽ, എൻ്റെ ഒരു സുഹൃത്ത് ഒരു മാധ്യമപ്രവർത്തകൻ ഉണ്ടായിരുന്നു, കോട്ടയത്ത് മനോരമയിൽ ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ചില സുഹൃത്തുക്കൾ ക്യാമറമാന്മാർ, ദൂരദർശനിൻ്റെ പോലെയുള്ള പ്രോഗ്രാമുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ക്യാമറമാന്മാരുണ്ടായിരുന്നു. ഒരിക്കൽ അവർ എൻ്റെ പിതാവിനെ കാണാൻ വന്നപ്പോൾ അവരൊരു പേപ്പർ അവിടെ മറന്നു വെച്ചിട്ട് പോയി. അതിൽ ഒരു ഡോക്യുമെൻ്ററി ചിത്രീകരിക്കാൻ ഏതൊക്കെ ക്യാമറ വേണം, ഏതൊക്കെ ലൈറ്റ്സ് ആവശ്യമുണ്ട്, അതിന് ഏതൊക്കെ ടേപ്പുകൾ ആവശ്യമുണ്ട്, അതിന് ഓഡിയോ റെക്കോർഡിങ്ങിൻ്റെ ഫെസിലിറ്റി എങ്ങനെയാണ് എന്നൊക്കെ ഒരു ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി സാധാരണഗതിയിൽ ഈ അന്നത്തെ പ്രൊഡക്ഷൻ കമ്പനികളുടെ കയ്യിലുണ്ടാകാവുന്ന ഒരു ലിസ്റ്റ് മാത്രമാണ്. അത് കിട്ടിയത് എന്തോ വലിയൊരു അത്ഭുത വസ്തു എൻ്റെ കയ്യിൽ ലഭിച്ചതുപോലെ കുറേ കാലം ഞാൻ കൊണ്ടുനടന്നു. അതിലെ ഓരോ പേരുകളും അതിൽ ഉപയോഗിക്കുന്ന ടേപ്പിൻ്റെ ബ്രാൻഡിനെയും അതിൽ ഞാൻ കാണാതെ പഠിച്ച് ഞാൻ സൂക്ഷിച്ചു വെച്ചു. കാരണം അന്ന് എനിക്ക് മനസ്സിലായി, പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ മേഖല എന്നെ എത്രയധികം സ്വാധീനിച്ചിരുന്നു, അതിലേക്ക് ഞാൻ എത്ര പാഷനേറ്റ് ആയിട്ടായിരുന്നു അന്ന് തന്നെ നോക്കേണ്ടത്. ഞാൻ 10-ാം ക്ലാസ് പഠിക്കുമ്പോഴത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നീട് പ്രീ ഡിഗ്രി, അന്ന് +1 +2 അല്ല, അന്ന് പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ എന്നാണ് അറിയപ്പെടുന്നത് ഞാൻ പഠിക്കുന്ന കാലത്ത്. പിന്നീട് അധികം താമസിയാതെയാണ് അത് +1 +2 എന്ന സ്ഥിതിയിലേക്ക്, എന്ന പേരിലേക്ക് മാറിയത്, സ്കൂളുകളിലേക്ക് അറ്റാച്ച് ചെയ്യപ്പെടുന്നത്. അതുവരെ പ്രീ ഡിഗ്രി കോളേജുകളുടെ ഭാഗമായി. അപ്പോൾ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഫസ്റ്റ് ഇയറിൽ തന്നെ എനിക്ക് ഇനി എന്തെങ്കിലും ഉടൻ ടെലിവിഷനിൽ ചെയ്തേ പറ്റൂ, ഓരോ ദിവസവും ഞാൻ വെറുതെ നഷ്ടപ്പെടുത്തുകയാണ് എന്ന ചിന്തയായിരുന്നു, അല്ലെങ്കിൽ ടെലിവിഷൻ തന്നെ തീർന്നു പോകുമോ എന്നുള്ളൊരു പേടിയായിരുന്നു എനിക്ക്. അങ്ങനെ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ, അതായത് 11-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, ഞാൻ ദൂരദർശനിലേക്ക് പോയി. ദൂരദർശനിൽ ചെന്ന് എൻ്റെ നാട്ടിലൊരു സാഹിത്യകാരനുണ്ടായിരുന്നു, തോമസ് പാല എന്നാണ്. പുതിയ തലമുറയ്ക്ക് അറിയാൻ വഴിയില്ല, പഴയ തലമുറയ്ക്ക് അറിയുന്ന ഒരു പേരാണ്. പള്ളിക്കൂടം കഥകൾ എന്നൊക്കെ പറഞ്ഞ നിരവധി കൃതികൾ രചിക്കുകയും അദ്ദേഹം ഹാസ്യ സാഹിത്യമായിരുന്നു കൂടുതൽ കൈകാര്യം ചെയ്തിരുന്നത്. പക്ഷേ നല്ല മികച്ച ഒരു ഹാസ്യ സാഹിത്യകാരനുമായിരുന്നു.
അദ്ദേഹം തിരക്കഥ എഴുതി ദൂരദർശന് വേണ്ടി ഒരു സീരിയൽ നിർമ്മിക്കാൻ 11-ാം ക്ലാസ്സുകാരനായ ഞാൻ പുറപ്പെട്ടു. നിർമ്മാണവും സംവിധാനവും ഞാൻ ചെയ്യും എന്ന അമിതമായ ആഗ്രഹമായിരുന്നു എന്നെ നയിച്ചിരുന്നത്. ദൂരദർശനിൽ പോയി ഈ സ്ക്രിപ്റ്റ് സമർപ്പിച്ചു. അതിനുവേണ്ടി നിരവധി യാത്രകൾ നടത്തി. ദൂരദർശൻ ആവശ്യപ്പെട്ട പോലെ തന്നെ സ്ക്രിപ്റ്റുകൾ മാറ്റി എഴുതി. ഈ മാറ്റി എഴുതുന്നതിന് വേണ്ടി തിരുവനന്തപുരത്ത് തന്നെ ഞങ്ങൾ അവിടെ ഇന്നത്തെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന്റെ മുൻപിൽ, ഇന്ന് ആ കെട്ടിടമില്ല, CP സത്രം എന്ന് പറഞ്ഞ പഴയ ഒരു സത്രം ഉണ്ടായിരുന്നു. സത്രം എന്നൊക്കെ ഇൻ എന്ന് വേണമെങ്കിൽ പറയാം, പഴയ രാജഭരണകാലത്തെ ഒരു സത്രമാണ്. അപ്പോ അങ്ങനെ ഒരു സ്ഥാപനത്തിൽ പോയി ഞാൻ ആ ലോഡ്ജിൽ പോയി താമസിച്ച് രാത്രി ഇദ്ദേഹത്തെ കൊണ്ട് എഴുതിച്ച് അത് ദൂരദർശനിൽ കൊണ്ടുപോയി കൊടുത്ത് പലതവണ യാത്ര ചെയ്തു. അപ്പൊ ഇത് എൻ്റെ ഒരു പാഷൻ. വിദ്യാഭ്യാസത്തിനിടയ്ക്ക് തന്നെ അതിഭയങ്കരമായി ഞാൻ ടെലിവിഷൻ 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 എന്ന ഒരു ഭ്രമത്തിന് പിന്നാലെയായിരുന്നു. പിന്നീട് ഡിഗ്രി പഠിച്ചു. അത് പക്ഷെ ദൂരദർശന് ആ അനുമതി കിട്ടിയില്ല. അപ്പോഴും അതൊരു ദുഃഖമായി മനസ്സിൽ കടന്നു. ഇനി പഠിക്കുന്നതും മാധ്യമപ്രവർത്തനം തന്നെ ആയിരിക്കണം തീരുമാനിച്ച് ജേർണലിസം, മാസ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ജേർണലിസം പഠിക്കാനായി മദ്രാസിലേക്ക് പോകുന്നു. ആ പഠനത്തിനിടയിൽ വളരെ പ്രഗത്ഭരായ അന്നത്തെ ചെന്നൈ സിനിമാ ലോകത്തെ പ്രമുഖരൊക്കെ ആയിരുന്നു ഞങ്ങൾക്ക് പരിശീലനങ്ങൾ നൽകിയിരുന്നത്. അവരൊക്കെ വന്ന് ക്ലാസ് എടുക്കുമായിരുന്നു. പക്ഷെ ഇതൊക്കെ നടക്കുമ്പോഴും പ്രാക്ടിക്കലായ ഒരു പരിശീലനം നൽകാൻ അന്നത്തെ അവിടുത്തെ സിലബസിന് കഴിയുമായിരുന്നില്ല. തിയറിയാണ് എല്ലാവരും പഠിപ്പിക്കുന്നത്. അപൂർവമായി VT വിജയൻ, BLN എന്ന് പറയുന്ന എഡിറ്റർമാരുടെ ഒപ്പം ഇരുന്ന് അവർ എഡിറ്റ് ചെയ്യുന്നത് കാണാനും അതിന്റെ ഭാഗമായി കുറച്ച് സമയം പ്രവർത്തിക്കാനും കഴിഞ്ഞു എന്നുള്ള ചോദിച്ചാൽ മറ്റ് പ്രൊഡക്ഷന്റെ പരിശീലനങ്ങളൊന്നും ലഭിച്ചിരുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ പഠനത്തോടൊപ്പം തന്നെ പിന്നീട് വീണ്ടും സമയം എന്നൊരു ടെലിഫിലിം നിർമ്മിക്കുന്നത്. അത് ശിവപ്രസാദ് എന്ന് പറയുന്ന ചങ്ങനാശ്ശേരിയിലെ മീഡിയ വില്ലേജിന്റെ തലവനായി അടുത്ത കാലം വരെ ഉണ്ടായിരുന്ന പ്രൊഫസർ ശിവപ്രസാദ്, അദ്ദേഹം ആണ്. അദ്ദേഹം പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു അധ്യാപകനായിരുന്നു. അദ്ദേഹത്തെ കൊണ്ട് ഒരു ടെലിഫിലിം നിർമ്മിച്ച് അതിൻ്റെ കൂടെ നിന്ന് പണി പഠിക്കുക എന്ന തീരുമാനത്തിൽ അങ്ങനെ ആണ് ഞാൻ ടെലിവിഷൻ ഇൻഡസ്ട്രിയിലെ പ്രൊഡക്ഷനിലേക്ക് വരുന്നത്. പക്ഷേ കുറെ വർഷങ്ങൾ ടെലിവിഷന് വേണ്ടി പല പ്രോഗ്രാമുകൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് മനസ്സിലായി, ഞാൻ കേരളത്തിലെ 100 ടെലിവിഷൻ പ്രോഗ്രാമുകൾ നിർമ്മിക്കുന്ന ആളുകളിൽ ഒരാളായി, നിരവധി സീരിയലുകളും ടെലിഫിലിമുകളും ചെയ്യുന്ന നിരവധി ആളുകളിൽ ഒരാളായി ഞാനിങ്ങനെ ഒതുങ്ങിപ്പോകും. അതല്ല എനിക്ക് വേണ്ടത്. ടെലിവിഷനിൽ എന്തെങ്കിലും ഒരു പുതിയ സംരംഭം, പുതിയ ഒരു ദിശാബോധം നൽകിയ ഒരാളായി തന്നെയായിരിക്കണം ഞാൻ അറിയപ്പെടേണ്ടത്. എൻ്റെതായ ഞാൻ സംഭാവന ചെയ്ത എന്തെങ്കിലും ഒരു പരിപാടി ടെലിവിഷന് സംഭാവന ചെയ്തില്ലെങ്കിൽ എൻ്റെ ഈ ഒരു പ്രവർത്തനം ഒരു തരത്തിലും എനിക്കോ ലോകത്തിനോ ഗുണം ചെയ്യുന്നതല്ല എന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞാൻ നിലവിലുള്ള ആ ടെലിഫിലിമുകളുടെയും ഡോക്യുമെൻ്ററികളുടെയും നിർമ്മാണമൊക്കെ അവസാനിപ്പിച്ച് കുറച്ചു കാലം വെറുതെ ഇരുന്നു. വെറുതെ ഇരുന്നു എന്ന് പറഞ്ഞാൽ നിലവിലുള്ള ചില മറ്റു ചില പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ഞാനിങ്ങനെ പോയി. ഒരു 6-7 അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ആ ഇടയ്ക്ക് വായനകളിൽ കൂടുതൽ മുഴുകി. നേരത്തെയും ധാരാളം വായിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു പഠനകാലത്തൊക്കെ. അപ്പോൾ വീണ്ടും എസ്കേപ്പ് ഒറ്റക്കാടിൻ്റെ യാത്രാവിവരണങ്ങൾ വീണ്ടും കൈകളിലേക്ക് എത്തി. പലതവണ വായിച്ചതാണെങ്കിൽ കൂടി വീണ്ടും വീണ്ടും വായിക്കാൻ തോന്നുന്ന പുസ്തകങ്ങളാണ് എസ്കേപ്പ് ഒറ്റക്കാടിൻ്റെത്. ആ പുസ്തകങ്ങളിലൂടെ വായിച്ചങ്ങനെ പോകുമ്പോഴാണ് പെട്ടെന്ന് മനസ്സിലൊരു ആശയം എനിയത്. ഇദ്ദേഹം വാക്കുകൾ കൊണ്ട് വരച്ചിട്ട, വാക്കുകൾ കൊണ്ട് മലയാളിയെ അനുഭവിപ്പിച്ച വിദേശ രാജ്യങ്ങൾ എന്തുകൊണ്ട് ദൃശ്യമാധ്യമത്തിൽ പഠനം കഴിഞ്ഞ എനിക്ക്, ദൃശ്യമാധ്യമത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്ന എനിക്ക് ദൃശ്യമാധ്യമത്തിലൂടെ മലയാളിയുടെ സ്വീകരണ മുറിയിൽ എത്തിച്ചു കൊടുത്തുകൂടാ എന്ന ചിന്ത പെട്ടെന്ന് തലയിലേക്ക് വരുന്നു. പക്ഷേ അത് അസാധ്യമായ ഒരു കാര്യമാണ് എന്ന് ആദ്യം കേൾക്കുന്ന ആരും പറയുന്ന ഒരു കാലഘട്ടമായിരുന്നു. കാരണം അന്ന് ഇന്നത്തേതുപോലെ മൊബൈൽ ഫോണിൽ വീഡിയോ എടുക്കാവുന്ന ഒരു കാലമല്ല. അന്ന് ദൂരദർശന് വേണ്ടിയോ ടെലിവിഷൻ ചാനലുകൾക്ക് വേണ്ടിയോ ചിത്രീകരിക്കുന്ന ക്യാമറ എന്ന് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് 25 എങ്കിലും ഭാരമുള്ളതാണ്. അതിലെ ഒരു 15 ഭാരമുള്ള ഒരു റെക്കോർഡിംഗ് ഡെക്ക് ഉണ്ടാവും. ഒരു ചെറിയ പെട്ടിയാണത്. ചെറിയ പെട്ടിയല്ല, നമ്മളുടെ ഒരു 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 നിങ്ങൾ ഹോസ്റ്റലിലൊക്കെ താമസിക്കാൻ കൊണ്ടുപോകുന്ന തരത്തിലുള്ള ഒരു പെട്ടി. അത് തോളിലിട്ടുകൊണ്ടാണ് ഒരു റെക്കോർഡ് സ്റ്റെപ്പിലും കൂടെ നടക്കുക. ആ ഡെക്കിൽ നിന്ന് ഒരു കനത്ത കേബിള്, ഒരു ഒരു വടത്തിൻ്റെ വണ്ണമുള്ള ഒരു കേബിള് ക്യാമറയിലേക്ക് കണക്ട് ചെയ്തിരിക്കണം. ക്യാമറയിൽ റെക്കോർഡിങ് നടത്തില്ല. ക്യാമറ അതുപോലെ തന്നെ ഒരു 10-15 ഭാരമുള്ള മറ്റൊരു കൂറ്റൻ ഉപകരണം. അത് ഒരാളുടെ തോളിൽ വെച്ച് ചിത്രീകരിക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ സാധാരണഗതി ട്രൈപോഡിൽ വെച്ചാണ് ചിത്രീകരിക്കുക. ഇത്രയും ഹെവിയായ ക്യാമറ കാരി ചെയ്യാൻ പറ്റുന്ന ട്രൈപോഡ് എന്ന് പറയുന്നത് തന്നെ ഒരാൾ വേണം അത് ചുമക്കാൻ. അപ്പോൾ ഒരു ക്യാമറ കൊണ്ടു നടക്കണമെങ്കിൽ മിനിമം 3 ഒരു കാർ അതിനുവേണ്ടി തന്നെ മാറ്റി വെക്കണം, അതിൻ്റെ ഡ്രൈവർ. അപ്പം 4 ക്യാമറയ്ക്ക് വേണ്ടി തന്നെ വേണം. പിന്നെ ഇതിൻ്റെ ടേപ്പ്, ഇന്ന് നമ്മുടെ സാധാരണ ഒരു ഡിക്ഷണറി ഉണ്ടല്ലോ, ഒരു ഒരു ഓക്സ്ഫോർഡ് ഡിക്ഷണറി, വലിയ ഓക്സ്ഫോർഡ് ഡിക്ഷണറിയുടെ അല്ലെ എൻസൈക്ലോപ്പീഡിയ ബ്രിട്ടാനിക്കയുടെ വലിപ്പമുള്ളതാണ്.
അന്നത്തെ ടേപ്പുകൾ, ഈ ക്യാമറയിൽ ഈ ഡെക്കിൽ ഇടുന്ന ടേപ്പുകൾ. അപ്പോൾ ആ ടേപ്പിൽ പരമാവധി റെക്കോർഡ് ചെയ്യാവുന്ന സമയം 20 മിനിറ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് 1 മണിക്കൂർ ഷൂട്ട് ചെയ്യണമെങ്കിൽ അതുകൊണ്ട് 3 ടേപ്പ് വേണം. അതായത് 3 ബ്രിട്ടാനിക്ക എൻസൈക്ലോപ്പീഡിയ വേണം 1 മണിക്കൂർ റെക്കോർഡ് ചെയ്യാൻ. 1 മണിക്കൂർ റെക്കോർഡ് ചെയ്താലും നമുക്ക് അതിന്റെ അന്നത്തെ ഒരു പ്രപ്പോർഷൻ അനുസരിച്ച് 1:3 അല്ലെങ്കിൽ 3 മണിക്കൂർ 3:1 എന്ന് വേണേൽ പറയാവുന്ന പോലെ 3 മണിക്കൂർ ഷൂട്ട് ചെയ്തെങ്കിലേ 1 മണിക്കൂറുള്ള നമുക്ക് ഫുട്ടേജ് കിട്ടുള്ളൂ, ഷൂട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയൽ കിട്ടുള്ളൂ. അതായത് പ്രീ റോൾ എന്നൊക്കെ പറഞ്ഞ പരിപാടി ഉണ്ട്. അതായത് ഒരു ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് അത് കുറച്ചു നേരം തന്നെ ടേപ്പ് തന്നെ ഓടണം. കുറച്ചു നേരം ഒരു 10-15 സെക്കൻഡ് ഓടിയതിന് ശേഷമേ ആക്ഷൻ പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് അത്. അപ്പൊ അതിന്റെ മുന്നിലും പിന്നിലും ഓരോ ഷോട്ടിന്റെ മുന്നിലും പിന്നിലും കുറെ സ്പേസ് വെറുതെ പോകും. അപ്പൊ ടേപ്പിന്റെ കുറെ ഭാഗം പോകും, പിന്നെ കുറെ ഒക്കെ ഷോട്ടുകൾ ഉണ്ടാവും. അങ്ങനെയാണ് അതിന്റെ ഒരു സിസ്റ്റം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ടേപ്പ് വില ഭയങ്കര വില പിടിച്ച കാര്യമാണ്. അന്ന് ഇന്നത്തെ ഒരു വിലക്കാണെങ്കിൽ ഒരു 15,000 രൂപയൊക്കെ വരും ഒരു യുമാറ്റിക് ടേപ്പിന്. അന്ന് അതിന് 1,000-1,500 രൂപ ഉണ്ടായിരുന്നു അതിന്റെ വാല്യൂ ഞാൻ ഈ പറയുന്നത്. ഇന്ന് 15,000 രൂപയ്ക്ക് തക്കതായ വിലയാണ് അന്നത്തെ ഒരു 1,500 രൂപ. അപ്പൊ ഓരോ ടേപ്പിനും ഈ 1,500 രൂപ വെച്ച് നമ്മൾ മുടക്കണം. ആ ടേപ്പ് 2 തവണയോ 3 തവണയോ ഉപയോഗിക്കാൻ കഴിയുള്ളൂ. ഒരു റെക്കോർഡിങ് കഴിഞ്ഞാൽ വേണേ 1-2 തവണ കൂടെ റെക്കോർഡ് ചെയ്യുക, അത് കഴിഞ്ഞാൽ പിന്നെ അത് യൂസ്ലെസ് ആണ്. അപ്പൊ ഇത്രയും കോസ്റ്റ്ലി ആയ ഒരു ടേപ്പുകൾ. അപ്പം ഒരു ലോകരാജ്യത്തിലൂടെ ഒരു പര്യടനം നടത്തി, അല്ലെങ്കിൽ കുറെ രാജ്യങ്ങളിലൂടെ, അല്ലെങ്കിൽ ഒരു രാജ്യത്ത് തന്നെയാണെങ്കിലും പോയി 10-15 എപ്പിസോഡ് ഷൂട്ട് ചെയ്തു വരണമെങ്കിൽ എനിക്ക് എൻ്റെ കയ്യിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 50 ഇത്തരം ടേപ്പുകളെങ്കിലും വേണം. ഈ 50 ടേപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിയാൽ 50 എൻസൈക്ലോപ്പീഡിയ ബ്രിട്ടാനിക്ക അടുക്കി വെച്ചാൽ ഏകദേശം എത്ര വലിപ്പം ഉണ്ടാവുന്നത്. അത് ചുമക്കണമെങ്കിൽ തന്നെ എത്ര ആളുകൾ വേണമെന്ന്, അത് വിമാനത്തിൽ കയറ്റി കൊണ്ടുനടക്കണമെങ്കിൽ എത്രമാത്രം ലഗേജ് കൊടുക്കേണ്ടി വരും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഒരു 10 പേരുടെ സംഘം ഉണ്ടെങ്കിൽ അതിന് തക്ക വാഹനങ്ങൾ, ഒരു ടെമ്പോ വാൻ പോലുള്ളൊരു വാഹനവും ഉണ്ടെങ്കിൽ മാത്രമേ വിദേശ രാജ്യങ്ങളിലൂടെ ചിത്രീകരിക്കാൻ കഴിയൂ എന്നുള്ള സ്ഥിതിയിലാണ് അന്ന് ലോകത്താരും തന്നെ ഇത്തരം ഒരു ട്രാവൽ പരിപാടിക്ക്, അതും ടെലിവിഷൻ ചാനലിന് വേണ്ടി ട്രാവലോഗ് ഞാൻ ഈ ചെയ്ത മട്ടിൽ ചെയ്യാതിരുന്നത്. അന്ന് ഡോക്യുമെന്ററികൾ വരുന്നുണ്ട്, പാരീസ് എന്ന് പറഞ്ഞ ഡോക്യുമെന്ററി കിട്ടും, അല്ലെങ്കിൽ റോം എന്ന് പറഞ്ഞ ഡോക്യുമെന്ററി കാണും. അതൊക്കെ BBC CNN അല്ലെങ്കിൽ നാഷണൽ ജിയോഗ്രഫിക്കോ ഒക്കെ ഉള്ള ചാനലുകൾ റോമിലെ ചില പ്രത്യേക വിഷയങ്ങളെ കുറിച്ച് ചെയ്യുന്നതാണ്. അതല്ലാതെ ഇങ്ങനെ നിരന്തരമായി ഒരു രാജ്യത്ത് നിന്ന് അടുത്ത രാജ്യത്തേക്ക് ആ രാജ്യത്തെ കാഴ്ചകളിലൂടെ പോകുന്ന സഞ്ചാരം പോലെ നിരന്തരം തുടർച്ചയായി പോകുന്ന ഒരു പരിപാടി അന്നും ഇല്ല. അതിനുശേഷം ഇന്ത്യയിലും ഇല്ല, വിദേശത്തും ഇല്ല, കണ്ടിട്ടില്ല. ഞാൻ ഈ പോകുന്ന എല്ലാ രാജ്യത്തും അവിടെ ചെന്നാൽ ആദ്യം ചെയ്യുന്നത് അവിടുത്തെ ടെലിവിഷൻ ചാനൽ ഓൺ ചെയ്യുക. റൂമിൽ ചെന്നാൽ ഉടനെ ടെലിവിഷൻ ചാനൽ ഓൺ ചെയ്ത് റൂമിൽ ചെന്നാർന്നാൽ പാതിരാത്രിയോട് കൂടി ആയിരിക്കും റൂമിൽ ചെല്ലുക ഷൂട്ടപ്പ് കഴിഞ്ഞ്. പിന്നെ രാത്രി വെളുക്കുമ്പോൾ എന്റെ ജോലി അവിടെ ഏതൊക്കെ ചാനലുകളുണ്ട്, അതിന്റെ ഒക്കെ സ്വഭാവം എന്താണ്, അതിൽ പ്രോഗ്രാമൊക്കെ എങ്ങനെയാണെന്നുള്ളതാണ്. എനിക്ക് തോന്നുന്ന കേരളത്തില് ഏറ്റവും കൂടുതൽ ലോകത്തിലെ ചാനലുകൾ കണ്ടിട്ടുണ്ടാവും ഞാനായിരിക്കും. കാരണം 130 രാജ്യങ്ങളിലെ നിരവധി ചാനലുകളുടെ നിരന്തരം അതിനകത്തെ ഓരോ ലോഗോ പ്രസന്റേഷൻ മുതൽ അവർ ടൈറ്റിൽ ഗ്രാഫിക്സ് എങ്ങനെ ഇടുന്നു, അവരതിന്റെ കളർ സ്കീം എങ്ങനെ സെറ്റ് ചെയ്യുന്നു, അവരുടെ സ്റ്റുഡിയോയുടെ സെറ്റപ്പുകൾ എങ്ങനെയാണ്, ലൊക്കേഷൻ അവരെങ്ങനെയാണ് കവർ ചെയ്യുന്നത്, ഇങ്ങനെ ഇതിനെക്കുറിച്ച് നിരന്തരം പഠിക്കലാണ് എനിക്ക് ഈ രാത്രി ആയി കഴിഞ്ഞാൽ എൻ്റെ ജോലി. ഉറങ്ങുക എന്നതൊക്കെ സെക്കൻഡറിയാണ്. അപ്പം ഈ മുറിയിലെ, ഞാൻ താമസിക്കുന്ന ഹോട്ടൽ മുറിയിലെ ടെലിവിഷൻ ചാനലുകളുടെ നിരന്തര സർഫ് ചെയ്യലാണ് എൻ്റെ ജോലി. അപ്പം ഈ 130 രാജ്യത്തെ ഒരു 15 ചാനലെങ്കിലും വെച്ച് അത്രയും ചാനലുകളെ കുറിച്ച് ഞാൻ പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ സഫാരിയിലേക്ക് എത്തുന്നത് പോലും. എൻ്റെ റെഫറൻസ് അതൊക്കെ ആയിരുന്നു. അപ്പോ ഇങ്ങനെ യാത്ര ചെയ്ത് ഒരു സഞ്ചാര ചിത്രീകരണം ഇമ്പോസിബിൾ എന്നെല്ലാവരും തീരുമാനിച്ചു. ആർക്കും, ഞാൻ സുഹൃത്തുക്കളോടൊക്കെ സംസാരിച്ച് പറഞ്ഞു ഇതൊക്കെ എന്ത് നടക്കുന്ന കാര്യമല്ലോ. രണ്ട്, ഇതിന് വിമാന ടിക്കറ്റ് അന്നത്തെ ഒന്ന് യൂറോപ്പിൽ പോയിട്ട് വരണമെങ്കിൽ ഒരാൾക്ക് തന്നെ ഏറ്റവും ചുരുങ്ങിയത് 1 ലക്ഷം രൂപയുടെ ടിക്കറ്റ് വേണം. ഹോട്ടൽ മുറികള്, വിസ കിട്ടണം ഈ 10 പേർക്കും. അതുപോലെ തന്നെ അവിടെ ട്രാവൽ ചെയ്യാനുള്ള സംവിധാനം വേണം. ഇവിടുത്തെ പോലെ ടാക്സി പിടിച്ച് പോകുന്നതല്ല, യൂറോപ്പിലൊക്കെ വലിയ എക്സ്പെൻസീവ് ആണ് നമ്മൾ ഇത്തരത്തിലൊരു വാനൊക്കെ പിടിച്ച് ഒരു ദിവസം യാത്ര ചെയ്യുന്നത്. അപ്പൊ ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നതിനേക്കാൾ ചെലവ് ഒരു എപ്പിസോഡ് സഞ്ചാരം എടുക്കാൻ. രണ്ട്, അതിന് എന്ത് പ്രതിഫലം കിട്ടും, അതാണ് പ്രശ്നം. പക്ഷെ ഞാൻ ആ പ്രതീക്ഷ വിട്ടില്ല. ഇതിനെന്താണ് ഒരു പോം വഴി, ഇതിന് നമ്മുടേതായ ഒരു ടെക്നോളജി ഡെവലപ്പ് ചെയ്തുകൂടെ? അപ്പോൾ ഞാൻ ഈ ലോകത്ത് പുതുതായി ഇറങ്ങുന്ന ടെക്നോളജികളെ കുറിച്ച് നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോ സോണി ഒരു പുതിയ ക്യാമറ രംഗത്തിറക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. അതായത് കോമ്പാക്ട് ആയിട്ടുള്ള DV CAM എന്ന ഫോർമാറ്റിലുള്ള ഡിജിറ്റൽ വീഡിയോ ക്യാമറ, ഡിജിറ്റലൈസ് ചെയ്യുന്നതിന്റെ ആദ്യത്തെ ക്യാമറയാണത്. ടെലിവിഷൻ പ്രൊഡക്ഷൻ ഡിജിറ്റലൈസ് ചെയ്യപ്പെടുന്ന ആദ്യത്തെ ഫോർമാറ്റാണ് DV CAM. ഈ DV CAM ക്യാമറ ഇറങ്ങുന്നു എന്ന് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് പറഞ്ഞു. ആ ക്യാമറ വാങ്ങാൻ ഞാൻ തീരുമാനിക്കുന്നു. അത് അതിൻ്റെ കഥയൊക്കെ ഞാൻ പിന്നീട് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടിക്ക് വേണ്ടി വന്ന ഒരു ക്യാമറയാണ് അത്. ഭാഗ്യവശാൽ എങ്ങനെയൊക്കെയോ കറങ്ങിത്തിരിഞ്ഞ് ചില സാങ്കേതിക തടസ്സങ്ങളൊക്കെ കസ്റ്റംസിലൊക്കെ ഉണ്ടായപ്പോൾ അത് ഞാൻ പോയി റിലീസ് ചെയ്യുകയും ആ ക്യാമറ എൻ്റെ കയ്യിൽ വന്ന് ചേരുകയും ചെയ്തു. ആ ക്യാമറ വന്നപ്പോൾ അത് താരതമ്യേന ഇന്ന് നമുക്കറിയാം കഴിഞ്ഞ ജനറേഷനിലൊക്കെ ആളുകൾ കല്യാണത്തിനൊക്കെ ഷൂട്ട് ചെയ്യാൻ തോളിൽ വെച്ചെടുക്കുന്ന തരം ക്യാമറയാണ്, അത്ര വലിപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് തന്നെ ടേപ്പ് ഇടാം. ആ ടേപ്പിന്
ഒരു ഇന്നത്തെ ഒരു മൊബൈൽ ഫോണിന്റെ ഈ ഒരു വലിപ്പം അന്നത്തെ അതിന്റെ ടേപ്പിനുള്ളൂ. അപ്പൊ ഇത് കൂട്ട് ഒരു 20 ടേപ്പ് കയ്യിലോ അല്ലെങ്കിൽ ഒരു 10 ടേപ്പ് ഉണ്ടെങ്കിൽ അതിൽ 60 മിനിറ്റ് വരെ റെക്കോർഡ് ചെയ്യാം. അപ്പോ അത്തരം ഒരു ടേപ്പ് 60 മിനിറ്റ് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്രയും വലിപ്പമുള്ള ഒരു ടേപ്പിലേക്ക് 60 മിനിറ്റ് ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ യുമാറ്റിക്കിന്റെ പല മടങ്ങ് ചെറുതായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോ ഒരു 10 ടേപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് യാത്ര സാധ്യമാകുന്നു, ചിത്രീകരണം സാധ്യമാകുന്നു, അങ്ങനെ എക്യുപ്മെന്റ്സ് റെഡിയായി. അടുത്ത ചോദ്യം, ഈ പണികളെല്ലാം ഈ 10 പേരും ചെയ്യുന്ന ജോലി ഞാൻ തനിച്ച് ചെയ്താൽ മതി എന്ന തീരുമാനത്തിലേക്ക് എത്തി. അപ്പൊ ഈ 10 പേരും ചെയ്യുന്ന ജോലികൾ ഞാൻ പഠിക്കണം. അതായത് ക്യാമറമാന്റെ ജോലി, അസിസ്റ്റന്റിന്റെ ജോലി, ഡയറക്ടറുടെ ജോലി, പ്രൊഡ്യൂസറുടെ ജോലി, ഡ്രൈവറുടെ ജോലി, ഭക്ഷണം അറേഞ്ച് ചെയ്യുന്നയാളുടെ ജോലി. അപ്പൊ ഞാൻ തന്നെ ഉള്ളതുകൊണ്ട് ഞാൻ തന്നെ പിന്നെ ഭക്ഷണം അറേഞ്ച് ചെയ്യാനൊന്നും പോണ്ട. അങ്ങനെ ഈ 10 പേരിൽ നിന്ന് ഞാൻ ഒരാളിലേക്ക് ഒതുങ്ങാനും ഞാൻ തനിച്ച് ഈ ക്യാമറയുമായി ലോകസഞ്ചാരം നടത്താനും തീരുമാനമെടുക്കുന്നു. അതിനുള്ള ടെക്നോളജി മുഴുവൻ ഞാൻ സ്വായത്തമാക്കുന്നു, പഠിക്കുന്നു. അങ്ങനെയാണ് നേപ്പാളിലേക്ക് ഒരു യാത്ര ഞാൻ ആരംഭിക്കുന്നത്. അപ്പോ സൊല്യൂഷൻസ് കണ്ടെത്താനുള്ള ഒരു ചിന്തയും അതിനുള്ള നാട്ടു നടപ്പിന് വിരുദ്ധമായി നാട്ടുകാര് നടക്കില്ല എന്ന് പറയുന്നതിന് എങ്ങനെ നടക്കുന്നതാക്കി മാറ്റാം എന്ന ചിന്തയുമാണ് ആദ്യം മുതലേ എന്നെ സ്വാധീനിച്ചതും എന്നെ എവിടെയെങ്കിലുമൊക്കെ വിജയത്തിലെത്തിച്ചത് അതിന് സാധ്യമാക്കിയതും. അങ്ങനെയാണ് നേപ്പാളിലേക്ക് ഞാൻ പോകുന്നത്. നേപ്പാളിലേക്ക് പോകുന്നത് ഒരു സമ്പന്നനായതുകൊണ്ടോ ഒരിക്കലും യാത്ര തുടങ്ങിയ ആളല്ല ഞാന്. സഞ്ചാരം എന്ന ഈ പരിപാടിയെ കുറിച്ച് സ്വപ്നം കാണുമ്പോൾ, ടെലിവിഷനിലേക്ക് എന്റെ പൂർണ്ണസമയ ജീവിതം മാറ്റിവെക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഒക്കെ എന്റെ മാതാപിതാക്കൾ സങ്കല്പിച്ചിരുന്ന അതൊന്നും ആയിരുന്നില്ല. അവര് എന്റെ പിതാവ് അപ്പോഴേക്കും ലേബർ ഇന്ത്യ എന്ന് പറഞ്ഞ പ്രസിദ്ധീകരണം ആരംഭിച്ചിരുന്നു. ഞാൻ പൂർണ്ണസമയമായി അദ്ദേഹത്തിനൊപ്പം ആ പ്രസിദ്ധീകരണത്തിൽ ഉണ്ടാവണമെന്നാണ് അദ്ദേഹം ചിന്തിച്ചിരുന്നത്, ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും നമുക്കറിയാം ഏത് മാതാപിതാക്കളും സ്വന്തം മക്കള് സ്വന്തം കുടുംബ പ്രസ്ഥാനങ്ങളുടെ ഒപ്പം നിലനിൽക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുക. അദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞു, നീ വ്യത്യസ്തമായ ഒരു മേഖല ടെലിവിഷനാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ പ്രവർത്തിക്കാം, പക്ഷേ അതിനു വേണ്ട പണവും നീ തന്നെ കണ്ടെത്തിക്കൊണം, അല്ലാതെ എന്റെ ഒരു സമ്പത്ത് കൊണ്ട് നിനക്ക് ടെലിവിഷൻ ചാനൽ പ്രവർത്തിക്കാനും എന്ന് കരുതേണ്ടതില്ല. സഞ്ചാരം, ലോകയാത്രകൾക്ക് ഞാൻ പുറപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഇത് തന്നെയായിരിക്കും മറുപടി. അതുകൊണ്ട് തന്നെ ഞാൻ ആ പൈസ ചോദിക്കാൻ അവിടേക്ക് പോയിട്ടില്ല. എങ്ങനെ? അപ്പോൾ ഞാൻ ഇതിനു മുമ്പുള്ള ചില എപ്പിസോഡുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് സഞ്ചാരിയുടെ ഡയറി കുറിപ്പിൽ. അക്കാലത്ത് കോളേജ് മാഗസിനുകൾ കോട്ടയം ജില്ലയിലേത് പ്രിന്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു പ്രധാന ജോലി ഞാൻ ഏറ്റെടുത്തു. വിവിധ കോളേജുകളുടെ കോളേജ് മാഗസിനുകൾ ശിവകാശിയിൽ കൊണ്ടുപോയി പ്രിന്റ് ചെയ്ത് കൊടുക്കുക. അതിലൂടെ കിട്ടുന്ന വരുമാനമാണ് ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ ഞാൻ തീരുമാനിച്ചത്. കൂടാതെ ചിത്രപുരത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞ ഒരു സീരീസ് ഞാൻ അക്കാലത്ത് ദൂരദർശന് വേണ്ടി ചെയ്യുന്നുണ്ടായിരുന്നു. അത് കാർഷിക പരിപാടിയായിരുന്നു, പക്ഷെ അതിൽ നിന്നും ചെറിയ വരുമാനം ലഭിച്ചുകൊണ്ടിരുന്നു. പിന്നീട് ആ സമയമായപ്പോഴേക്ക് എൻ്റെ അമ്മ ഒരു അധ്യാപികയായിരുന്നു, അമ്മ റിട്ടയറായി. റിട്ടയറായപ്പോൾ കിട്ടിയ കുറച്ച് പൈസ അമ്മ എൻ്റെ പിതാവ് അറിയാതെ എൻ്റെ തന്നു. ഞാനിങ്ങനെ ഒരു സഞ്ചാരം എന്നൊരു പരിപാടി ആരംഭിക്കുന്നു. അമ്മ എന്നിട്ട് പറഞ്ഞു, ഇത് ആദ്യത്തേതും അവസാനത്തേതുമായിട്ടുള്ള പൈസയാണ്, ഇത് നീ എനിക്ക് തിരിച്ചു തരണം. ഫാദർ അറിഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ഏറ്റവും നേരത്തെ തിരിച്ചു തരണം എന്ന് പറഞ്ഞാണ് വന്നത്. നിർഭാഗ്യവശാൽ അമ്മ മരിക്കുന്നതുവരെ എനിക്ക് ആ പൈസ തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതും വാസ്തവം. പിന്നീട് ഞാൻ ഈ ക്യാമറയുമായി നേപ്പാളിലേക്കാണ് പോകുന്നത്. ഈ നേപ്പാളിലേക്ക് പോകാൻ കാരണം, അന്ന് മാതൃഭൂമി പത്രത്തിൽ ഒരു പരസ്യം വന്നു, 6,500 രൂപയ്ക്ക് നേപ്പാളിലേക്ക് ഒരു പാക്കേജ് ടൂർ, കോഴിക്കോടുള്ള ഒരു ടൂർ കമ്പനി. ഞാൻ അതിൻ്റെ ഭാഗമായി നേപ്പാളിലേക്ക് പോയി. പക്ഷെ ആ പാക്കേജ് ടൂറിന്റെ ഭാഗമായിട്ട് പോകുമ്പോൾ എനിക്ക് ചില പരിമിതികൾ നേരിട്ടു. ഒരു സംഘത്തിന്റെ കൂടെ ഇത് ചിത്രീകരിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായി. നമുക്ക് ആവശ്യമുള്ള അത്ര ഷോട്ടുകൾ എടുത്ത് ഒരു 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 ഡോക്യുമെന്ററി ചിത്രീകരിക്കുന്ന മട്ടിൽ ചിത്രീകരിക്കാൻ ഒരു സംഘം, പാക്കേജ് ടൂറിന്റെ സംഘം, അവരിങ്ങനെ കാഴ്ചകളിൽ നിന്ന് കാഴ്ചകളിലേക്ക് ഓടുകയാണ്. അപ്പൊ നമുക്ക് വേണ്ടി അവർ കാത്തു നിൽക്കേണ്ടി വരുന്നു, അവർക്ക് പല അസൗകര്യങ്ങളും ഉണ്ടാകുന്നു. അതോടെ ഞാൻ നിരാശനായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പൊക്ര എന്ന് പറയുന്ന നേപ്പാളിലെ പട്ടണത്തിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് ഞാൻ വിമാനത്തിൽ പറക്കാൻ ഒരു അവസരം കിട്ടുന്നത്. 650 രൂപ കൊടുത്താൽ വിമാനത്തിൽ പറക്കാമെന്ന് തീരുമാനിക്കുന്നു. അതെനിക്കൊരു ഒരു ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് തോന്നി. കാരണം രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഈ സംഘത്തിൽ നിന്ന് രക്ഷപ്പെടാം, അവർ ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്, അപ്പൊ എനിക്ക് വിമാനത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. രണ്ട്, വിമാനത്തിലിരുന്ന് നേപ്പാളിന്റെ ആകാശം, നേപ്പാളിന്റെ താഴെയുള്ള ഭൂമി, നേപ്പാളിന്റെ അതിരിടുന്ന ഹിമാലയ പർവ്വത മുടികൾ, എവറസ്റ്റ് പോലും കാണാൻ പറ്റുമായിരിക്കും എന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ എവറസ്റ്റ് ആ ദിശയിലായിരുന്നില്ല. അങ്ങനെ പ്രതീക്ഷയോടെ ഈ വിമാനത്തിൽ ചെന്ന് കയറുന്നു. ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നു, പക്ഷേ എനിക്ക് വിൻഡോ സീറ്റ് കിട്ടുന്നില്ല. ആ കഥകൾ ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് വിസ്തരിക്കുന്നില്ല. പക്ഷേ ഞാൻ ഒരു വിൻഡോ സീറ്റ് ആവശ്യപ്പെട്ടു. ഇവരുടെ ലഗേജ് എന്തൊക്കെയോ ഉപകരണങ്ങൾ വെച്ചിരുന്ന ഒരു സീറ്റ് അവിടെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ആ ഉപകരണങ്ങൾ എടുത്ത് മാറ്റി എനിക്ക് വേണം ഇരിക്കാം. ഞാനപ്പോൾ എയർ ഹോസ്റ്റസിനോട് പറഞ്ഞ് എനിക്ക് അത് ആ സീറ്റ് തരാൻ പറ്റും. അപ്പോൾ അവർ ആദ്യം സമ്മതിച്ചില്ലെങ്കിൽ രണ്ടാമത് അവർ വേറെ പൈലറ്റിനോട് മറ്റോ ചോദിക്കാൻ പോയതാണെന്ന് എനിക്ക് തോന്നുന്നു. മുമ്പോട്ട് പോയിട്ട് തിരിച്ചു വന്നിട്ട് എന്നോട് പറഞ്ഞ് ഏറ്റു വരാൻ പറഞ്ഞു. ഞാൻ ക്യാമറ മടി വെച്ചോണ്ടാണ് ഇരിക്കുന്നത്. ഞാൻ എവിടെ യാത്ര ചെയ്താലും ക്യാമറ എൻ്റെ മടിയിലുണ്ടാവും എപ്പോഴും. അപ്പോൾ ഈ ക്യാമറയുമായിട്ട് ഇവരെന്നെ കൂട്ടിക്കൊണ്ടുപോയത് കോക്പിറ്റിലേക്കാണ്.
ഈ കോക്പിറ്റില് രണ്ട് പൈലറ്റുമാരാണ് വിമാനം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ സീനിയർ ആയ പൈലറ്റ് എന്നെ നേരെ തിരിഞ്ഞിട്ട് ചോദിച്ചു, എന്തെടുക്കുക അവിടെ? ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ നേപ്പാളിന്റെ കാഴ്ചകൾ ഒരു ട്രാവലോഗ് ഉണ്ടാക്കാൻ വേണ്ടി, ദൃശ്യമാധ്യമത്തിൽ ടെലിവിഷന് വേണ്ടി ഒരു ടെലിവിഷൻ പരിപാടി ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ എനിക്ക് വിൻഡോ സീറ്റ് കിട്ടാത്തത് കൊണ്ട് ആ കാഴ്ച ഒന്നും ചിത്രീകരിക്കാൻ പറ്റുന്നില്ല. അയാൾ എന്റെ അടുത്ത് തിരിഞ്ഞു ചോദിച്ചു, ആ പുറകിലെ ആ ജനക്കൂട്ടത്തിന്റെ നടുവിലിരുന്നാണോ ഇയാള് നേപ്പാളിന്റെ സൗന്ദര്യം ഒപ്പിയെടുക്കാമെന്ന്? ഒരു കാര്യം ചെയ്തു, ഞങ്ങളുടെ കൂടെ ഇവിടെ ഇരിക്കെ എന്ന് പറഞ്ഞ് എന്നെ കോക്പിറ്റിൽ പിടിച്ചിരുത്തി. കോക്പിറ്റില് ഈ ഡോറിന്റെ മടക്കി വെക്കാവുന്ന ഒരു സീറ്റ് ഉണ്ട്, ഒരു ടെമ്പററി. ആ ഡോർ അടച്ചു കഴിഞ്ഞാൽ കോക്പിറ്റിലേക്ക് കയറുന്ന ഡോറിന്റെ ഘടിപ്പിച്ചിരിക്കുന്നതാണ്. അങ്ങനെ ആ സീറ്റിൽ ഞാൻ ഇരുന്നു. അദ്ദേഹം എനിക്ക് വേണ്ടി വിമാനം ചരിച്ചു തന്നു. ചില സ്ഥലത്തെത്തുമ്പോൾ എനിക്ക് ചിത്രീകരിക്കാവുന്ന മട്ടിൽ വിമാനത്തെ ക്രമീകരിച്ചു തന്നു. അങ്ങനെ കാഠ്മണ്ഡുവിലെത്തുന്നു. ഇറങ്ങിക്കഴിയുമ്പോൾ അദ്ദേഹം എനിക്കൊരു ആശംസ തരുന്നു, എന്നെ കൂടെ നിർത്തി ഒരു ഫോട്ടോ എടുക്കുന്നു, എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഈ സങ്കല്പം വളരെ നല്ലതാണ്. ലോകത്തെ ടെലിവിഷനിലൂടെ കാണിക്കുക എന്ന് പറയുന്നത് അതൊരു അത്ഭുതകരമായ ഒരു പരിപാടിയാണ്. തീർച്ചയായും ഒരു വലിയ വിജയമായി മാറും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് വയ്ക്കുന്നത്. നിങ്ങളുടെ ഈ പുതിയ സംരംഭം വലിയ വിജയമാവും എന്ന് പറഞ്ഞ് എനിക്ക് ഒരാശംസ തന്ന് ക്ഷയിക്കാനൊക്കെ തന്നിട്ട്. ഒരു പൈലറ്റ് എന്നെ ഇങ്ങനെ ചേർത്ത് നിർത്തി ഇങ്ങനൊരു കാര്യം പറഞ്ഞപ്പോൾ അതെനിക്ക് തന്ന പ്രചോദനം ചെറുതല്ല. ഞാൻ അതുവരെ ഇന്ന് നടക്കില്ല, ഇങ്ങനെയുള്ള ഈ ചുരുങ്ങിയ ചെലവിൽ യാത്രയൊന്നും ചിത്രീകരിക്കാൻ കഴിയില്ല എന്ന് തീരുമാനിച്ച് ഇതല്ലാതെ മറ്റെന്തെങ്കിലും ഒരു പരിപാടി ഇനി ആലോചിച്ച് തുടങ്ങണമെന്ന് ഈ വിമാനത്തിൽ കയറുന്നതിന് മുമ്പ് വരെ നിരാശനായിരുന്ന എനിക്ക്, ഒരു പൈലറ്റ് ലോകം കണ്ട ഒരു മനുഷ്യൻ ഇങ്ങനൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായും ഞാൻ ഇതിൽ തന്നെ ഉറച്ചു നിൽക്കേണ്ടതുണ്ട് എന്ന് ഞാൻ തീരുമാനിച്ചു. കാരണം വിവരമുള്ളവർ ഇതിനെ അപ്രീഷിയേറ്റ് ചെയ്യും എന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് വീണ്ടും എന്തു തന്നെ വന്നാലും സഞ്ചാരവുമായി മുന്നോട്ട് പോകാനും തീരുമാനത്തിലെത്തിയത്. പിന്നീട് ഞാൻ പല രാജ്യങ്ങളിലേക്ക് പോയി. ഈ കഥയൊക്കെ ഞാൻ നേരത്തെയും പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞു, സഞ്ചാരം മുന്നോട്ട് പോയി. അത് ആദ്യമൊന്നും ലാഭകരമായിരുന്നില്ല. പിന്നീട് അതിന്റെ പെൻഡ്രൈവുകളും സിഡികളും DVDകളും വിൽക്കാൻ തുടങ്ങി. അതിൽ നിന്ന് വരുമാനം വന്നു തുടങ്ങി. കേരള സമൂഹം അത് ഏറ്റെടുത്തു. പിന്നീട് ഒരു ടെലിവിഷൻ ചാനലായി വളർന്നു. അപ്പോഴും ഈ പൈലറ്റിനെ പേര് ഞാൻ മനസ്സിലാക്കി ഓർത്തു വെച്ചിരുന്നുണ്ട്, രത്തൻ ലാമ. അപ്പൊ അങ്ങേരെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി, പക്ഷേ കണ്ടെത്തിയില്ല. ഈ അടുത്ത നാളിൽ ഞാൻ അദ്ദേഹത്തെ ലൊക്കേറ്റ് ചെയ്തു. അതിന്റെ കഥയാണ് ഞാൻ ഇന്നത്തെ സഞ്ചാരി ഡയറി കുറിപ്പിന്റെ എപ്പിസോഡിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ യൂട്യൂബിൽ അത് കണ്ടാൽ അതിന്റെ ബാക്കി കഥ, അതിന്റെ ക്ലൈമാക്സ് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇത് പറഞ്ഞത്, നമ്മൾ ഇന്ന് നിങ്ങൾ എന്നെ ഒരു പ്രഭാഷണത്തിന് വേണ്ടി വിളിക്കുമ്പോൾ എന്തുകൊണ്ട് വിളിച്ചു? ഞാൻ പ്രവർത്തിച്ച ചില മേഖലകളെ കുറിച്ച് നിങ്ങൾ കുറച്ച് അതിശയോക്തി കലർത്തി ഒക്കെ ആയിരിക്കാം ചിന്തിച്ചിട്ടുണ്ടാവുക. പക്ഷെ ഞാനൊരു സാധാരണ മനുഷ്യനായി മരങ്ങാട്ടുപള്ളി എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ, സാധാരണ ഗ്രാമം, കോട്ടയം ജില്ലയിലെ ഒരു കിഴക്കൻ മേഖലയിലെ ഒരു ഗ്രാമമാണത്. അവിടെ വലിയ ഒരു പശ്ചാത്തലവും ഇല്ലാത്ത എൻ്റെ ഗ്രാമത്തിൽ ഒരാളും അതിനു മുമ്പ് ടെലിവിഷൻ മേഖലയിൽ പ്രവർത്തിച്ചിട്ടില്ല. എൻ്റെ കുടുംബത്തിലാരും അത്ര ഒരു കലാപ്രവർത്തനങ്ങളിലൊന്നും മുഴുകിയിട്ടുള്ള ആളുകൾ, എൻ്റെ പിതാവ് ചില നാടകങ്ങളൊക്കെ കളിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഇത്തരം ടെലിവിഷനോ മീഡിയ മേഖലയിലേക്ക് ഒന്നും പ്രവർത്തിക്കുന്ന ഒരു പശ്ചാത്തലമുള്ള നാട്ടിൽ നിന്നല്ലാതെ വെറും സ്വപ്നങ്ങൾ മാത്രമാണ് നമ്മളെ നയിച്ചത്. ആ സ്വപ്നത്തിൽ ഭ്രാന്തമായി അത് തന്നെ ഉറച്ചു നിൽക്കണമെന്നുള്ള വാശിയോടുകൂടി ആരെതിർത്താലും എൻ്റെ സ്വപ്നത്തെ എത്തിപ്പിടിക്കണം എന്നുള്ള ചിന്തയോടുകൂടി ആ സ്വപ്നത്തിൽ എത്താൻ തടസ്സമായി നിൽക്കുന്നതിനെ പ്രായോഗിക ബുദ്ധി കൊണ്ട് തന്നെ എങ്ങനെ മറികടക്കാൻ കഴിയും? സമൂഹം അത് സാധ്യമല്ല, ഇത് സാധ്യമല്ല എന്ന് മുൻവിധികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് സമൂഹം സമൂഹമായി നിൽക്കുന്നത്. അതിൽ നിന്ന് ലീഡേഴ്സ് ഉയർന്നു വരുന്നത് എപ്പോഴാണ്? സമൂഹം പറ്റില്ല എന്ന് പറഞ്ഞതിന് പറ്റുമെന്നൊരു മാർഗം കണ്ടുപിടിക്കുന്നവരാണ് സമൂഹത്തെ ലീഡ് ചെയ്യുന്നവനായി മാറുന്നത്, സംരംഭകനായി മാറുന്നത്, ഒരു ലീഡറായി മാറുന്നത്. അപ്പൊ ഞാൻ എപ്പോഴും ചെയ്തത് നോ എന്ന് പറഞ്ഞിടത്താണ് ഒരു അവസരം എന്നാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. സമൂഹം പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റിവെച്ചിടത്ത് ഒരു സൊല്യൂഷൻ ഞാൻ കണ്ടെത്തിയാൽ അത് എൻ്റെ ഏറ്റവും വലിയ അവസരമായി മാറും. അതെനിക്ക് വിൽക്കാവുന്ന ഒരു പ്രോഡക്റ്റായി മാറും. എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന, എനിക്ക് എഡ്ജ് ഉണ്ടാകുന്ന ഒരു പ്രോഡക്റ്റായി മാറും. എല്ലാവരും വിജയിപ്പിച്ച ഒരു വഴിയിലൂടെ പോകുന്നവർക്ക് 1000 പേരിൽ ഒരാളാകാനേ കഴിയും. എല്ലാവരും ഉപേക്ഷിച്ച ഒരു സ്ഥലത്ത് ഒരു പ്രോഡക്റ്റിനെ സാധ്യത കണ്ടെത്തി, ഒരു സംരംഭത്തിന്റെ സാധ്യത കണ്ടെത്തി വളർത്തുന്നവനായിരിക്കും ഒന്നാമനായി മാറുക. ലോകത്തെ ഏത് പ്രോഡക്റ്റിന്റെ കാര്യമെടുത്താലും, ഏത് സംരംഭത്തിന്റെ കാര്യമെടുത്താലും, ഏത് മാധ്യമത്തിന്റെ കാര്യമെടുത്താലും അത് തന്നെയാണ് പ്രത്യേകത. സഫാരിക്ക് വേണമെങ്കിൽ സീരിയലുകളുള്ള റിയാലിറ്റി ഷോകൾ അവതരിപ്പിക്കുന്ന മറ്റൊരു ചാനലാകാമായിരുന്നു, അല്ലെങ്കിൽ ന്യൂസ് അവതരിപ്പിക്കുന്ന മറ്റൊരു ന്യൂസ് ചാനലാകാമായിരുന്നു. സഫാരി അതിനൊന്നും അല്ല പോയത്. സഫാരി വ്യത്യസ്തമായ ഒരു എക്സ്പ്ലോറേഷൻ ചാനലാകാനാണ് പോയത്. അതുകൊണ്ട് തന്നെ സഫാരിക്ക് ഇന്ന് ഒരു കോമ്പറ്റീഷനും ഇല്ല. സഫാരിക്ക് മാത്രമാണ് കേരളത്തിൽ കോമ്പറ്റീഷൻ ഇല്ലാത്ത ഒരു ചാനൽ. ലേബർ ഇന്ത്യ അതുപോലെ തന്നെ ഒരു പ്രോഡക്റ്റ് ആയിരുന്നു. അന്നും വ്യത്യസ്തമായ ഇന്നൊവേറ്റീവായ ഒരു കൺസെപ്റ്റ്. അതുകൊണ്ട് തന്നെ ലേബർ ഇന്ത്യക്കും കോമ്പറ്റീഷൻ ഇല്ല മാർക്കറ്റിൽ. ലേബർ ഇന്ത്യ തന്നെയാണ് എൻ്റെ എഡ്ജ് ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സമൂഹം ഇമ്പോസിബിൾ എന്ന് കരുതി മാറ്റിവെക്കുന്ന, അപ്രധാനം എന്ന് കരുതി മാറ്റിവെക്കുന്നതിൽ ഒരു സാധ്യത കണ്ടെത്താൻ കഴിയുന്നവനാണ് സംരംഭകൻ. ആ സാധ്യത കണ്ടെത്തി നിങ്ങൾ അവിടെ
അതിന് നിങ്ങളുടേതായ ബുദ്ധി ഉപയോഗിച്ച് യുക്തി ഉപയോഗിച്ച് കോമൺ സെൻസ് ഉപയോഗിച്ച് ഒരു വഴി കണ്ടെത്തി കഴിയുമ്പോൾ നിങ്ങൾ അതിലെ രാജാവായി മാറുന്നു, താരമായി മാറുന്നു, നിങ്ങളെ സമൂഹം അത്ഭുതത്തോടെ നോക്കുന്ന ഒരാളായി മാറുന്നു. ഞാൻ അടുത്ത കാലത്ത് ഏറ്റവും അടുത്തിടപെട്ട അടുത്തറിഞ്ഞ ഒരു അത്തരം വലിയൊരു സംരംഭകനാണ് റിച്ചാർഡ് ബ്രാൻസൺ. കഴിഞ്ഞ ഏതാണ്ട് 12-13 വർഷങ്ങളായി അദ്ദേഹവുമായിട്ട് വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ ഒത്തുചേരാറുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സംരംഭം എന്ന് പറയുന്നത് സ്പേസ് യാത്രയുടെ വെർജിൻ ഗാലക്റ്റിക് എന്ന കമ്പനിയാണ്. ആ കമ്പനിയുടെ ഭാഗമായിട്ടാണ് ഞാനും ബഹിരാകാശത്ത് പോകുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ കൂടെ എൻറോൾ ചെയ്തിരിക്കുന്നത്. അതുപോലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇങ്ങനെ ബഹിരാകാശ യാത്രയ്ക്ക് സ്പേസ് ടൂറിസം എന്നൊരു പദ്ധതി റിച്ചാർഡ് ബ്രാൻസൺ എന്നൊരു സംരംഭകൻ അമേരിക്കയിലോ യു കെയിലോ ആരംഭിക്കുന്നു എന്ന് കേട്ടാൽ സാധാരണഗതിയിൽ ഒരു മലയാളി ചിന്തിക്കുന്നത് എന്താണ്? അയാൾക്ക് പ്രാന്താണ് എന്ന് ചിന്തിക്കും. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് ചിന്തിക്കും. ഇത് കേട്ട ഉടനെ ഞാൻ ചിന്തിച്ചത്, അദ്ദേഹം പോകുന്നുണ്ടെങ്കിൽ എനിക്കും അദ്ദേഹത്തിന് കൂടെ പോകാൻ കഴിയുമോ എന്നാണ്. ഒരു മലയാളിയായി ഒരു ഇന്ത്യക്കാരനായി എന്തുകൊണ്ട് എനിക്ക് പോയിക്കൂടാ എന്നാണ്. ഞാൻ അപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഇമെയിൽ ചെയ്യുന്നു, അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ കമ്പനിയെ കോൺടാക്ട് ചെയ്യുന്നു, എനിക്ക് അവസരം ലഭിക്കുന്നു. എന്തുകൊണ്ട് പലരും എൻ്റെ അടുത്ത് ചോദിച്ചു, ഇന്ത്യയിൽ ഇത്രയും കോടീശ്വരന്മാരുണ്ടായിട്ട് ഇത്രയും ആളുകളുണ്ടായിട്ട് അവർക്ക് എന്തുകൊണ്ട് അവസരം കിട്ടിയില്ല? അവർ വേണമെന്ന് ആഗ്രഹിച്ചില്ല, അവർ പങ്കെടുക്കണമെന്ന് ചിന്തിച്ചില്ല, ഞാൻ ചിന്തിച്ചു. അതുമാത്രമാണ് വ്യത്യാസം. അല്ലാതെ എന്നേക്കാൾ പണമുള്ള എത്രയോ ആളുകളുണ്ട്, കേരളത്തിൽ തന്നെയുണ്ട്, ലോകത്തുണ്ട്, ഇന്ത്യയിലുണ്ട്. ഇവരാരും ഇതിന്റെ ഭാഗമാകാത്തത് എന്തുകൊണ്ട്? എനിക്ക് വേണമെന്ന് എനിക്ക് തോന്നി. അപ്പോ നമുക്ക് വേണമെന്ന് തോന്നുകയും അതിനുവേണ്ടി അതിന് പല തടസ്സങ്ങളുണ്ടാവാം. ആ തടസ്സങ്ങളെ മനുഷ്യന് മറികടക്കാൻ കഴിയാത്ത ഒരു തടസ്സവും ലോകത്തില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ശാസ്ത്രത്തിനും സാങ്കേതിക വിദ്യക്കും മനുഷ്യന്റെ അധ്വാനത്തിനും ബുദ്ധിക്കും പ്രതിഭയ്ക്കും മറികടക്കാൻ കഴിയാത്ത ഒരു പ്രശ്നവും ലോകത്തില്ല. ലോകത്തെ എല്ലാ അത്തരം പ്രശ്നങ്ങളെയും മറികടന്നാണ് മനുഷ്യൻ സ്പേസിലേക്ക് എത്തിയത്. ഇമ്പോസിബിൾ എന്ന് കരുതുന്ന എറണാകുളത്തെ എൻ്റെ വീട്ടിലിരിക്കുന്ന ഞാന് തിരുവനന്തപുരത്തിരിക്കുന്ന ആളോട് തത്സമയം ഈ മൊബൈൽ ഈ എൻ്റെ ലാപ്ടോപ്പിലൂടെ സംസാരിക്കുന്ന ടെക്നോളജിയിലേക്ക് വരുമെന്ന് 25 വർഷം മുമ്പ് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമായിരുന്നു? അപ്പോൾ മനുഷ്യനന്ന് ഇമ്പോസിബിൾ എന്ന് കരുതിയ ഒരു വസ്തു ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഓരോ കാര്യവും നിങ്ങളുടെ മൊബൈൽ ഫോണിൽ തത്സമയം നിങ്ങൾ കാര്യങ്ങൾ കാണുകയാണ്. നിങ്ങളുടെ തലമുറയ്ക്ക് അതിന്റെ അത്ഭുതം ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. നിങ്ങൾ ആ ടെക്നോളജിയിൽ ജനിച്ചു വളർന്നവരാണ്. എന്റെ തലമുറയ്ക്ക് എന്റെ മുന്നിലുള്ള തലമുറയ്ക്ക് ഇതൊക്കെ ഇമ്പോസിബിൾ, അസാധ്യം. 10 വീടപ്പുറമുള്ള ഒരു വീട്ടിൽ പോയി ടെലിവിഷൻ കണ്ടു തുടങ്ങിയ ഒരാളാണ് ഞാൻ. 10 വീടപ്പുറമുള്ള ഒരു വീട്ടിൽ പോയിട്ടാണ് ഞാൻ ആദ്യമായി ടെലിവിഷൻ കാണുന്നത്. ആ വീട്ടിലെ ഞങ്ങളുടെ ഗ്രാമത്തിൽ ടെലിവിഷൻ ഉണ്ടായിരുന്നുള്ളൂ അന്ന്. ശനിയാഴ്ചകളിൽ വീട്ടിലെ ജോലികളെല്ലാം കൃത്യമായിട്ട് ചെയ്തു തീർത്താൽ അമ്മ അനുവദിക്കും 1 മണിക്കൂർ ആ വീട്ടിൽ പോയി ടി വി കാണും. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഭാഗ്യവശാൽ കൃഷി ദർശൻ എന്ന് പറഞ്ഞൊരു പരിപാടിയായിരിക്കും. അതായത് പച്ചക്കറി നടുന്നത് എങ്ങനെ എന്ന് പഠിപ്പിക്കുന്ന ഒരു പാഠമാണ് ദൂരദർശനിൽ ആ സമയത്ത്, ഹിന്ദി. അത് ഹിന്ദിയിൽ ആദ്യം ഒരാൾ ഒരു കാർന്നവർ വന്നിട്ട് മണ്ണ് മാന്താൻ തുടങ്ങും, അതിന്റെ കട്ട പൊട്ടിക്കാൻ തുടങ്ങും, പിന്നെ വെള്ളം ഒഴിക്കും, പിന്നെ കുറെ ആൾ കുറെ പ്രസംഗിക്കും, പിന്നെ അതിനകത്ത് കുറച്ച് ചാണകം വിതറും, പിന്നെയും കുറെ പ്രസംഗിക്കും. ഇതാണ് 1/2 മണിക്കൂർ പരിപാടി. ഇത് കാണാൻ വേണ്ടി ഞാൻ ഈ 10 വീടും കടന്നു പോയിരിക്കുമായിരുന്നു. ദൃശ്യമാധ്യമം എന്നെ അത്ര ഭ്രമിപ്പിച്ചിരുന്നു എന്നർത്ഥം. അപ്പോ ആ സാഹചര്യത്തിൽ നിന്ന് ഇന്ന് തത്സമയം എനിക്ക് എന്റെ മൊബൈൽ ഫോണിലൂടെ ലോകത്ത് ആരോടും സംസാരിക്കാനും എന്റെ ദൃശ്യം എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന ടെക്നോളജിക്ക് വളർന്നെങ്കിൽ നാളെ നിങ്ങൾ ഈ ടെക്നോളജിയിലൂടെ നിങ്ങളെ ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയുന്ന ഒരു ലോകം ഉണ്ടാവുമെന്ന് ചിന്തിക്കണം. ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത് പോലെ എന്നെ ഡീകോഡ് ചെയ്ത് വയർലെസ്സായോ കേബിളിലൂടെയോ എന്റെ എലമെന്റ്സിനെ ട്രാൻസ്മിറ്റ് ചെയ്ത് അവിടെ അതേ ഫോർമാറ്റിൽ തിരിച്ച് റീക്രിയേറ്റ് ചെയ്ത് സൃഷ്ടിക്കാനും കഴിയുന്ന ടെക്നോളജിയിലേക്ക് വളരാനാണ് ശാസ്ത്രം നോക്കുന്നത്. അപ്പം മനുഷ്യനെ തന്നെ ഇത്തരത്തില് ഇന്ന് എന്റെ ഇമേജിനെയാണ് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നതെങ്കിൽ നാളെ എന്നെ തന്നെ ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയുന്ന ടെക്നോളജിയിലേക്കൊക്കെ ലോകം മാറിയേക്കാം. മനുഷ്യൻ മനസ്സിൽ ആഗ്രഹിക്കുന്നത് നടക്കുന്ന ഒരു കാലത്തിലേക്ക് എത്തിയേക്കാം. മനസ്സിൽ ആഗ്രഹിക്കുന്നത് നടക്കുന്ന അന്നായിരിക്കും ചിലപ്പോൾ ലോകത്തിന്റെ അവസാന ദിവസവും. കാരണം ഒരുവൻ ആഗ്രഹിച്ചാൽ മതിയല്ലോ ഈ ലോകം ഇല്ലാതാവട്ടെ. അപ്പൊ അന്നവിടെ ലോകം അത് ഇല്ലാതാവുന്നു. അപ്പോ ടെക്നോളജിയുടെ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ നമ്മൾ അറിയണം. അപ്പോ ഒരു സംരംഭകനാകാൻ ശ്രമിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ലോകത്ത് ആരെങ്കിലും ഇതുവരെ ചെയ്ത് വിജയിപ്പിച്ചതിന്റെ കോപ്പി അടിക്കാനല്ല പോകേണ്ടത്. ഇതുവരെ ആരും ചെയ്യാത്തത് എന്തുണ്ട് എന്നാണ് അന്വേഷിക്കേണ്ടത്. അതുമാത്രമേ നിങ്ങൾക്ക് ഒരു കസേരയിട്ട് വേദിയിൽ ഇരിക്കാനുള്ള അവസരം നൽകൂ. അതല്ലെങ്കിൽ ജനക്കൂട്ടത്തിന്റെ നടുവിലിരിക്കാൻ മാത്രമേ അവസരം ഉണ്ടാവുള്ളൂ. നാട്ടിലെ ഒരു രീതി എങ്ങനെയാണ്? ഒരാൾ കുഴിമന്തിയുടെ ഒരു കട തുടങ്ങിയത് വിജയം എന്ന് കണ്ടാൽ ലോകം ആ വഴിയോരം മുഴുവൻ കുഴിമന്തി കടകളായിരിക്കും. ആരെങ്കിലും ഒരു ഒരു മൊബൈൽ കമ്പനി മൊബൈൽ ഫോണിന്റെ ഷോപ്പ് ആരംഭിച്ചാൽ അത് വിജയമാണെന്ന് കണ്ടാൽ ആ സ്ട്രീറ്റിൽ മുഴുവൻ മൊബൈൽ ഷോപ്പുകളുടെ സംരംഭകരായിരിക്കും. ഇതാണ് സംരംഭകത്വം നമ്മൾ ചിന്തിക്കുന്നു. അതല്ല സംരംഭകത്വം. ഒരാൾ ചെയ്ത ഒരു പണിയെ കോപ്പിയടിക്കാൻ സംരംഭകന്റെ ആവശ്യമില്ല, കുറെ പണിക്കാരുടെ ആവശ്യമേ ഉള്ളൂ. സംരംഭകൻ എന്നാൽ പുതിയ ആശയങ്ങൾ കണ്ടെത്തുന്നവരാണ്. ഞാൻ അത്തരത്തിലുള്ള ഒരാളുടെ കൂടെയാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി അടുത്തിടപെടുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്, റിച്ചാർഡ് ബ്രാൻസൺ. ഈ റിച്ചാർഡ് ബ്രാൻസണിന്റെ അടുത്ത് കാണുമ്പോഴാണ് അദ്ദേഹം 400-ഓളം കമ്പനികളുടെ മേധാവിയാണ്.
ഈ ഒരു മനുഷ്യന് 400 കമ്പനികളെ എങ്ങനെ നയിക്കാൻ കഴിയും? ഒരു ദിവസം ഒരു കമ്പനിയിൽ പോലും ചെലവഴിക്കാൻ അദ്ദേഹത്തിന് സമയം കിട്ടാറുണ്ടാവില്ല. അതിനിടയ്ക്ക് അദ്ദേഹം ബഹിരാകാശ യാത്രകൾ നടത്തുന്നു, ആഴക്കടലിലേക്കുള്ള പര്യവേഷണങ്ങൾ നടത്തുന്നു, പുതിയ ചിന്തകളും സ്വപ്നങ്ങളും ക്രമവുമായി നടക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഭ്രമാത്മകമായ സ്വപ്നങ്ങളാണ് കമ്പനികളായി മാറുന്നത്. അല്ലാതെ അദ്ദേഹം ഒരു കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് നോക്കാനോ അതിന്റെ പൈസ എത്ര വന്നെന്ന് എണ്ണി നോക്കാനോ പോയിരിക്കുന്ന ഒരു സംരംഭകനല്ല. അദ്ദേഹം പുതിയ ആശയങ്ങൾ വിത്തുപാകി പുതിയതിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അതിന് പിന്നിൽ ഒരു ടീമിനെ നിയമിച്ചിരിക്കുന്നു. ആ ടീം ആ ടാർഗറ്റുകൾ അച്ചീവ് ചെയ്ത് അദ്ദേഹത്തിന്റെ പിന്നാലെ നടക്കുന്നു. അപ്പോ റിച്ചാർഡ് ബ്രാൻസനെ പോലെ, രത്തൻ ടാറ്റയെ പോലെ, അല്ലെങ്കിൽ അതുപോലെ സ്റ്റീവ് ജോബ്സിനെ പോലെ, ജെഫ് ബെസോസിനെ പോലെ ഒക്കെയുള്ള എലോൺ മസ്കിനെ പോലെ ഒക്കെ പുതിയ സ്വപ്നങ്ങൾ, ഭ്രാന്തമായ സ്വപ്നങ്ങൾ, പുതിയ ലക്ഷ്യങ്ങൾ, ഇന്നുവരെ ലോകം കാണാത്ത പുതിയ സൗകര്യങ്ങൾ ജനത്തിന് കൊടുക്കുന്ന, മനുഷ്യൻ എന്താഗ്രഹിക്കുന്നു, എന്തുകൂടി കിട്ടിയാൽ അവൻ സംതൃപ്തനാകുമെന്ന് നിങ്ങൾ തിരിച്ചറിയുക, മനുഷ്യരുമായിട്ട് ഇടപെടുക, അവരുടെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കുക, ഇന്നുവരെ അവർക്ക് ലഭിക്കാത്തതും അവർ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതുമായ എന്തൊക്കെ പ്രോഡക്റ്റാണ് നമുക്ക് സാധ്യതയുള്ളതെന്ന് അന്വേഷിക്കുക. അത്തരം പ്രോഡക്റ്റുമായി പുറത്തിറങ്ങുന്ന സംരംഭകരായി നിങ്ങൾ മാറട്ടെ. വലിയ സ്വപ്നങ്ങൾ കാണുക. ജെഫ് ബെസോസിനെ പോലെ, റിച്ചാർഡ് ബ്രാൻസനെ പോലെ, സ്റ്റീവ് ജോബ്സിനെ പോലെ, ഇലോൺ മസ്കിനെ പോലെ ഒരാളാവുന്നതിൽ കുറഞ്ഞ സ്വപ്നങ്ങൾ കാണാതിരിക്കുക. കാരണം അവർക്ക് അവരുടെ ബയോഗ്രഫികൾ വായിക്കുക. അവരെങ്ങനെയാണ് ചെറിയ സ്വപ്നങ്ങളിൽ നിന്ന്, ചെറിയ മനുഷ്യരായിരുന്ന ചെറിയ ചുറ്റുപാടുകളിൽ നിന്ന് വലിയ മനുഷ്യരായി വളർന്നതെന്ന് പഠിക്കുക. റിച്ചാർഡ് ബ്രാൻസന്റെ സീറോ ഗ്രാവി, റിച്ചാർഡ് ബ്രാൻസന്റെ ലൂസിംഗ് മൈ വെർജിനിറ്റി പോലുള്ള പുസ്തകങ്ങൾ DCL ബുക്ക് സ്റ്റോളുകളിൽ ലഭ്യമാണ്. നിങ്ങൾ ഇത്തരം സംരംഭകരുടെ ബയോഗ്രഫി വായിക്കുന്നതിൽ ഒരു ശീലം കണ്ടെത്തണം. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ മാനേജ്മെന്റ് ക്ലാസ്സിൽ നിങ്ങൾ കാണാതെ പഠിക്കുന്ന കുറെ തിയറികളെക്കാൾ തീർച്ചയായും പ്രയോജനപ്പെടും എന്ന് എനിക്ക് സംശയമില്ല. ഞാൻ ഇവരുടെയൊക്കെ ജീവചരിത്രം വായിച്ച് ആവേശം കൊണ്ടിട്ടുണ്ട്. ഇന്നും എനിക്ക് വായിക്കാൻ ഇഷ്ടമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സാഹിത്യ വിഭാഗം ജീവചരിത്രങ്ങളാണ്. വലിയ മനുഷ്യർ എങ്ങനെ അവരുടെ ജീവിതത്തിലേക്ക് നടന്നു കയറിയെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന, പ്രചോദിപ്പിക്കുന്ന ജീവചരിത്രങ്ങൾ. ജീവചരിത്രങ്ങൾ വായിച്ച് ആവേശം കൊള്ളുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടേതായ സ്വപ്നങ്ങൾ കാണുക. ആ സ്വപ്നങ്ങളിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നടന്നു കയറാൻ കഴിയും. കാരണം നിങ്ങളെപ്പോലെ, നിങ്ങളെക്കാൾ അവസരങ്ങൾ കുറഞ്ഞ ആളുകളാണ് ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചത്. മരങ്ങാട്ടുപള്ളി എന്ന് പറയുന്ന ഒരു കുഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരു പാർല കോളേജ് അധ്യാപകന്റെയും ഒരു ഹൈസ്കൂൾ അധ്യാപകയുടെയും മകനായി മാത്രം ജീവിച്ച, അതിനു പുറത്തുള്ള ലോകമൊന്നും അധികം ഈ വല്ല വിനോദയാത്രയ്ക്കും പോകുമ്പോൾ കണ്ടതല്ലാതെ ഒരു സാങ്കേതികത്വത്തെ കുറിച്ചോ സിറ്റി ലൈഫിനെ കുറിച്ചോ പ്രൊഫഷണലിസത്തെ കുറിച്ചോ ഒരു പരിശീലനവും ലഭിക്കാത്ത എനിക്ക് ഒരു ടെലിവിഷൻ ചാനൽ നടത്തുന്ന ആളാകാമെങ്കിൽ ഇന്ന് അതിന്റെ പേരിൽ, എന്റെ പുതിയ ആശയങ്ങളുടെ പേരിൽ ഒരു ഗവൺമെന്റ് പ്ലാനിംഗ് ബോർഡിലേക്ക് നാമനിർദ്ദേശം, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയും ഒരു പ്രസംഗം പോലും നടത്തിയിട്ടില്ലാത്ത എന്നെ, ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന് പോലും പാരമ്പര്യമില്ലാത്ത എന്നെ ഒരു സർക്കാർ പിടിച്ചേൽപ്പിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ ഒക്കെ എത്രയോ ഉയരത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയും. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുള്ളൂ, നിങ്ങൾ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ജനിച്ച ആളാണെന്ന് നിങ്ങൾ തീരുമാനിക്കണം. ആ അത്ഭുതങ്ങളിലേക്ക് നടന്നു കയറാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. നിങ്ങൾ പ്രവർത്തിക്കേണ്ട മേഖല ഏതാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. അവിടെ അതിന് അനുയോജ്യമായ കഴിവുകൾ നിങ്ങൾക്ക് ഉണ്ടോ എന്ന് നിങ്ങൾ ആത്മശോധന ചെയ്യണം, പരിശോധിച്ച് നോക്കണം. കഴിവുണ്ടെങ്കിൽ തീർച്ചയായും അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒരു ദിവസം ആ വിജയ തേര് നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. അതിനുവേണ്ടി നിരന്തരം പരിശ്രമിക്കുന്നവരായി മാറുക. വലിയ സ്വപ്നങ്ങൾ കാണുന്നവരാകുക. നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി. നമസ്കാരം. താങ്ക് യു സർ. സ്റ്റുഡൻസ്, യു കെൻ പോസ്റ്റ് യുവർ ക്വസ്റ്റ്യൻസ് ഇൻ ദ ചാറ്റ്. ചാറ്റിൽ ക്വസ്റ്റ്യൻസ് ഇട്ട് കഴിഞ്ഞാൽ സർ വിൽ ബി ഏബിൾ ടു ആൻസർ യു. പാനലിസ്റ്റ് നിങ്ങൾക്ക് ആരെങ്കിലും ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ചോദിക്കാം. സർ, ഒരു ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ഒരിക്കലെങ്കിലും പോയിരിക്കേണ്ട 5 ഡെസ്റ്റിനേഷൻസ് താങ്കളോട് ചോദിച്ചാൽ ഏതൊക്കെയായിരിക്കും? അങ്ങനെ ഒരിക്കലെങ്കിലും പോയിരിക്കേണ്ടത്, തീർച്ചയായിട്ടും ഒരു ഡെസ്റ്റിനേഷന്റെ പേര് പറയാം. നിങ്ങളുടെ, നിങ്ങൾ ജനിച്ച രാജ്യം പൂർണ്ണമായിട്ടെങ്കിലും ഒന്ന് കാണുക. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യ കാണാത്ത ഒരാൾക്ക് ലോകം മുഴുവൻ കണ്ടു എന്ന് പറഞ്ഞാൽ കാര്യമില്ല. കാരണം ലോകം മുഴുവൻ കാണുന്നതിനേക്കാൾ അനുഭവങ്ങൾ നിങ്ങൾക്ക് തരും ഇന്ത്യ മുഴുവൻ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞാൽ. കാരണം അത്രയേറെ വൈവിധ്യങ്ങളുടെ ഒരു നാടാണ്, അവസരങ്ങളുടെ നാടാണ്. എന്നാൽ അതിനെ പൂർണ്ണമായി നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ കണ്ണു തുറന്ന് ഇന്ത്യയിലൂടെ സഞ്ചരിച്ചാൽ നിങ്ങൾ നല്ലൊരു സംരംഭകൻ തന്നെയായി മാറും. ഇന്ത്യക്കാർക്ക് എന്ത് വേണം എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്ത്യയുടെ സംസ്കാരം എന്താണ്, ഇന്ത്യയുടെ വൈവിധ്യം എന്താണ് എന്ന് ഈ പുസ്തകത്തിൽ പഠിച്ചതല്ലാത്ത ഒരു പാഠം നിങ്ങൾ പഠിക്കും. അതിന് കുറെ പട്ടണങ്ങളിലൂടെ നടക്കുക എന്നല്ല ഇതിനർത്ഥം. ഗ്രാമങ്ങളിലേക്ക് പോകണം. ഇന്ത്യയുടെ, ഇന്ത്യൻ ഉത്തരേന്ത്യൻ ജീവിതം എന്താണെന്ന് ഇന്നും അവിടെ പുലരുന്ന ജീവിതം എന്താണെന്ന് കാണണം. ഗംഗയുടെ തീരങ്ങളിലേക്ക് സഞ്ചരിക്കുക.
ഗംഗയുടെ തീരത്തെ ജീവിതം എന്താണെന്ന് കാണുക. നമ്മളിവിടെ വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയ ജീവിതം നയിക്കുമ്പോൾ ഒരാൾ മരിച്ചാൽ മൃതദേഹം പാതി വെന്തിട്ട് ഗംഗയിലേക്ക് ആചാരപൂർവ്വം എടുത്ത് എറിയുന്ന കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്കതൊരു വലിയ ഷോക്കായിരിക്കും, ചിലപ്പോൾ കൾച്ചറൽ ഷോക്ക്. അപ്പൊ ഇതെല്ലാം കൂടെ ചേർന്നതാണ് ഇന്ത്യയെന്നും ഇന്ത്യ വലിയ ചരിത്രത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഒരു അക്ഷയ ഖനിയാണെന്നും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഈ അഞ്ച് രാജ്യങ്ങളുടെ പേര് ഞാൻ പറയുന്നില്ല, ഇന്ത്യ നിങ്ങൾക്ക് കാണാൻ പറ്റിയെങ്കിൽ, ഇന്ത്യയെ സമഗ്രമായി അനുഭവിക്കാൻ കഴിഞ്ഞെങ്കിൽ അതൊരു വലിയ നേട്ടമായിരിക്കും. ഹലോ സർ, രേവതി ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. വാട്ട് മെസ്സേജ് വുഡ് യു ലൈക്ക് ടു ഗിവ് ഫോർ ദ യങ് എക്സ്പ്ലോറേഴ്സ് ഹു ഈസ് ഇൻസ്പയർഡ് ബൈ യു? സോറി, ഇറ്റ് ഈസ് നോട്ട് ഓഡിബിൾ. Can you say it a little more louder? Yes, sir. What message would you like to give for the young explorers who is inspired by you? ഇല്ല, ഇതിന് ഇനി പ്രത്യേക ഒരു മെസ്സേജിന്റെ ആവശ്യമില്ല. എന്നെ ഞാൻ കണ്ട എന്റെ പ്രവർത്തനങ്ങൾ കണ്ട് ഇൻസ്പയർഡ് ആണെങ്കിൽ അവർക്ക് ആ മെസ്സേജ് കിട്ടിയിട്ടുണ്ടാവണം. എന്താണോ ലോകത്ത് നിന്ന് നിങ്ങൾക്ക് വേണ്ടത് എന്ന് തീരുമാനിക്കുക, അതാണ് എക്സ്പ്ലോർ ചെയ്യുമ്പോൾ വേണ്ടത്. അപ്പൊ നിങ്ങൾ സ്വർണത്തിന് വേണ്ടി ഒരു എക്സ്പ്ലോറേഷൻ നടത്തുന്നെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലുണ്ടല്ലോ ഞാൻ തേടുന്നത് സ്വർണമാണ് എന്ന്. അപ്പൊ സ്വർണത്തിന്റെ ഒരു തരിക്ക് വേണ്ടി തന്നെയായിരിക്കും നിങ്ങൾ കുഴിച്ചുകൊണ്ടേയിരിക്കുക. എന്നതുപോലെ എക്സ്പ്ലോറേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിലൊരു ലക്ഷ്യം ഉണ്ടാവണം. എക്സ്പ്ലോർ പോകുമ്പോൾ എന്ത് കിട്ടിയാലും എടുക്കാൻ വേണ്ടിയല്ല പോകേണ്ടത്. നിങ്ങൾ എന്താണോ തേടുന്നത് അതേ നിങ്ങളെ തേടി വരുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായ ഒരു വീക്ഷണം ഉണ്ടാവണം. നിങ്ങൾ എവിടെ ഏത് എക്സ്പ്ലോർ ചെയ്യാൻ പോയാലും നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്, സംസ്കാരമാണോ, ചരിത്രമാണോ, ഭൂമിശാസ്ത്രമാണോ, പ്രകൃതിയിലെ അത്ഭുതങ്ങളാണോ, മനുഷ്യന്റെ ജീവിതമാണോ, ജീവിത ദുരന്തങ്ങളുടെ കഥകളാണോ, ഇതൊക്കെ നിങ്ങൾ തീരുമാനിക്കണം. നിങ്ങൾക്ക് അതിലൊരു പാഷൻ ഉണ്ടാവുമ്പോൾ, ഞാനെപ്പോഴും ചരിത്രമാണ് തേടുന്നത്, ഒരു നാടിന്റെ ദുരന്തത്തിന്റെ വിജയത്തിന്റെ മനുഷ്യരുടെ ഒക്കെ ചരിത്രം, മനുഷ്യരുടെ കഥ പറയുമ്പോഴാണ് ആളുകൾക്ക് കേൾക്കാൻ താല്പര്യം, ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ അത് തേടിപ്പോകുന്നത്. എനിക്കും അതാണ് ഇഷ്ടം. എനിക്കിഷ്ടമുള്ളത് മാത്രമേ ഞാൻ സഫാരിയിൽ ചെയ്യാറുള്ളൂ. ഞാനാണ് സഫാരിയിലെ ഓരോ പരിപാടിയുടെയും ആദ്യത്തെ ആസ്വാദകൻ. ഞാനത് ഓരോ പരിപാടിയും, നിങ്ങൾ സഫാരിയിൽ കാണുന്ന ഓരോ പരിപാടിയും ഞാൻ പ്രിവ്യൂ കണ്ട് അതിൽ തിരുത്തലുകൾ വരുത്തി അത് എനിക്കിഷ്ടപ്പെട്ടു എന്ന് ഞാനൊരു ശ്രോതാവും പ്രേക്ഷകനുമായി ഇരുന്ന് കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ അത് ഞാൻ സംപ്രേഷണം ചെയ്യാറുള്ളൂ. അപ്പോ സഫാരിയിലെ പരിപാടിയുടെ ആദ്യത്തെ പ്രേക്ഷകൻ ഞാൻ തന്നെയാണ്. എന്നെ തൃപ്തിപ്പെടുത്താത്ത ഒന്നും ഞാൻ അതിലൂടെ സംപ്രേഷണം ചെയ്യുന്നില്ല. അപ്പൊ അത് എന്റെ ഒരു ആഗ്രഹം പൂർത്തീകരണമാണ് എന്ന് പറയുന്നത് പോലെ, നിങ്ങളൊരു പരിവേഷകൻ, ഒരു എക്സ്പ്ലോററായി മാറുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുന്ന മേഖല ഏത്, നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യേണ്ട മേഖല ഏത് നിങ്ങൾ ആദ്യം തീരുമാനിക്കുക. എന്നിട്ട് നിങ്ങൾ ആ എക്സ്പ്ലോറേഷൻ ആരംഭിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അത് ത്രില്ലിംഗ് ആയി മാറും, എക്സൈറ്റിംഗ് ആയി മാറും. അതല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ പോവുകയും നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഇതിൽ നിരാശനായി മാറുകയും ചെയ്യും. സാർ, ട്രാവലർ ആണ്. ഇപ്പോ ഈ ട്രാവലിംഗ് അഡ്മയറിംഗ് യൂത്തിനോട് സാർ എന്ത്, ഇപ്പൊ ട്രാവൽ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന യൂത്തിനോട് എന്ത് അഡ്വൈസ് ആണ് സാർ നൽകാനുള്ളത്? ഞാനിപ്പോ പറഞ്ഞത് തന്നെയാണ്, നിങ്ങൾ ട്രാവൽ എന്ന് പറയുന്നത് പലപ്പോഴും പല ചിന്തകളാണ് ആളുകൾ ഉണ്ടാക്കുന്നത്. കുറച്ച് കൂട്ടുകാർ ചേർന്ന് ആഘോഷമായിട്ട് അടിച്ചു പൊളിച്ച് പാട്ടുപാടി കഥകൾ പറഞ്ഞ് തിരിച്ചു വരുന്നു. അതിനിപ്പോ നിങ്ങൾ ഒരു ഹോട്ടലിൽ മുറിയെടുത്താലും സാധിക്കില്ലേ? അതല്ല യാത്ര. എക്സ്പ്ലോറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തനിച്ച് നടത്താൻ കഴിയുമെങ്കിൽ നിങ്ങൾ പോവുക, അതിനാണ് യാത്ര എന്ന് പറയുന്നത്. അതിന്റെ ഓരോ അംശത്തെയും കണ്ണും കാതും തുറന്ന് നിരീക്ഷിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുക. ശാന്തമായി സൈലന്റായി നടത്തുന്ന യാത്രകൾക്കാണ് എക്സ്പ്ലോറേഷൻ എന്ന് പറയുന്നത്. അതല്ലാതെ കഥ പറഞ്ഞ് നടക്കുമ്പോൾ നിങ്ങൾ കഥകളിലെ ശ്രദ്ധിക്കുന്നുള്ളൂ, നിങ്ങൾ പറയുന്ന തമാശകളിലെ ശ്രദ്ധിക്കുന്നുള്ളൂ, കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ, പാനീയങ്ങളിൽ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. നിങ്ങൾ അതിനല്ല യാത്രകൾ ചെയ്യുന്നത്. യാത്രകൾ ചെയ്യുന്നത് നിങ്ങൾ പാഠപുസ്തകവുമായി അല്ലെങ്കിൽ ഒരു പുസ്തകവുമായി വായിക്കാനിരിക്കുന്ന പോലെയാണ്. നിങ്ങൾക്ക് ഒരു 10 പേർക്ക് ചേർന്നിരുന്നിട്ട് ഒരു പുസ്തകം വായിക്കാൻ കഴിയില്ല. നിങ്ങൾ ഏകാന്തതയിൽ നിങ്ങളുടെ സ്വകാര്യതയിൽ ഇരുന്ന് കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ഒരു പുസ്തകത്തിൽ മുഴുകാൻ കഴിയൂ. എന്നതുപോലെ തന്നെയാണ് യാത്ര. നിങ്ങൾ ഈ പ്രകൃതിയെ ഭൂമിയെ വായിക്കാൻ ഇറങ്ങുകയാണ് എക്സ്പ്ലോറേഷൻ എന്ന് പറഞ്ഞാൽ. അവിടെ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഒരു ക്യാമറ എടുക്കുന്നതിൽ തെറ്റില്ല, കുറച്ച് പുസ്തകങ്ങൾ കയ്യിൽ കരുതുന്നതിൽ തെറ്റില്ല. പക്ഷേ അത് തനിച്ചായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം സൈലന്റായി നിങ്ങളെ ഒട്ടും അലോസരപ്പെടുത്താതെ നിങ്ങളുടെ ചിന്തകളിലെ തടസ്സപ്പെടുത്താതെ നിങ്ങളുടെ നിഴല് പോലെ വരുന്ന ഒരു കൂട്ടുകാരനുണ്ടെങ്കിൽ വേണമെങ്കിൽ കൂട്ടാം. അതല്ലാതെ അവിടെ വെച്ച് നിങ്ങൾ തീരുമാനിക്കേണ്ട ഒരു കാര്യമുണ്ട്, രാത്രി കിടക്കാൻ പോകുന്ന സമയത്തല്ലാതെ വിശ്രമിക്കുന്ന സമയത്തല്ലാതെ മറ്റ് ലോകവിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ നടക്കില്ല എന്ന് തീരുമാനിക്കണം. അതാണ് യാത്രയുടെ സ്വഭാവം, അതാണ് എക്സ്പ്ലോറേഷൻ എന്ന് പറയുന്നത്. അങ്ങ് സഞ്ചരിച്ച നാടുകളിൽ ഏത് നാട്ടിലെ ആളുകളാണ്, ആരുടെ സംസ്കാരമാണ് അങ്ങ് ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിട്ടുള്ളത്, എന്തുകൊണ്ട്?
ഇപ്പൊ നമ്മള് ഇപ്പൊ ഒന്നോ രണ്ടോ മൂന്നോ നാലോ രാജ്യങ്ങളിലൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് അങ്ങനെ കൃത്യമായിട്ട് പറയാൻ പറ്റും. പക്ഷെ കുറച്ച് കൂടുതൽ യാത്ര ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് മനസ്സിലാവും എല്ലാ നാട്ടിലെയും സംസ്കാരങ്ങളിൽ നന്മയുടെ അംശമാണ് കൂടുതൽ. കാരണം സമൂഹം വർഷങ്ങൾ കൊണ്ട് ഉരുത്തിരിച്ച് രൂപപ്പെടുത്തിയെടുത്തതാണ് സംസ്കാരങ്ങളൊക്കെ. അതിൽ നല്ലതാണ് പലപ്പോഴും നിലനിൽക്കുക, അല്ലാതെ തെറ്റായ സംസ്കാരങ്ങൾ. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ സംസ്കാരത്തിൽ സതി പോലുള്ള അനാചാരങ്ങളുണ്ടായിരുന്നു, അതൊന്നും ഇന്നില്ലല്ലോ. അപ്പം സമൂഹം മുന്നോട്ട് പോകുന്നതോറും നല്ലത് മാത്രം നിലനിർത്തിക്കൊണ്ടായിരിക്കും എപ്പോഴും പോവുക. തിന്മയുടെ മോശമായ സംസ്കാരത്തിന്റെ അംശങ്ങൾ ഓരോ കാലഘട്ടത്തിൽ വരുന്ന പരിഷ്കാരവാദികൾ പരിഷ്കർത്താക്കൾ അതിനെ വേണ്ടെന്ന് വെച്ച് അതിനെ ഒഴിവാക്കി സംസ്കാരത്തെ ഫൈൻ ട്യൂൺ ചെയ്തെടുക്കും. എന്നതുകൊണ്ട് തന്നെ ലോകത്തെ എല്ലാ സംസ്കാരങ്ങളിലും നന്മയുടെ അംശമാണ് കൂടുതൽ. എന്നാൽ ചില തിന്മയുടെ അംശങ്ങളുള്ള, അല്ലെങ്കിൽ ചില അനാചാരങ്ങളുള്ള, ചില അന്ധവിശ്വാസങ്ങളുള്ള, ചില മോശം പ്രവണതകളുള്ള സമൂഹങ്ങളും ലോകത്തുണ്ട്. പക്ഷെ ഞാൻ പോലും എല്ലാ സംസ്കാരത്തിന്റെയും നല്ലത് എന്ത് എന്ന് അന്വേഷിക്കാനാണ് ഞാൻ കൂടുതൽ സമയം ചെലവഴിച്ചിരിക്കുന്നത്. എന്നതുകൊണ്ട് എല്ലായിടത്തും നന്മയുടെ അംശമുണ്ട്. നമ്മൾ പലപ്പോഴും കരുതുന്നത് പോലെ തന്നെ ഈ പാശ്ചാത്യ നാടുകളില് സംസ്കാരത്തിന്റെ പോരായ്മയുണ്ടെന്ന് ചിന്തിക്കുന്നതും തെറ്റാണ്. അവിടെയും ഉണ്ട് മനുഷ്യനെ ഏറ്റവും ഇപ്പൊ സ്ത്രീകളേക്ക് തുല്യമായ പരിഗണന നൽകുന്നത് അല്ലെങ്കിൽ കുട്ടികളെ ഏറ്റവും പരിഗണിക്കുന്നത് ഒക്കെ ഈ പാശ്ചാത്യ നാടുകളിലാണ്. ഓരോ മനുഷ്യന്റെയും സ്വകാര്യതയെ മാനിക്കുന്നത്, വ്യക്തിത്വത്തെ മാനിക്കുന്നത്, പൗരബോധത്തോടെ പ്രവർത്തിക്കുന്നത്, സമൂഹത്തിന് വേണ്ടി ചിന്തിക്കുന്നത് ഒക്കെ ഈ പാശ്ചാത്യ നാടുകളിലാണ്. അവിടെ ഒരാൾ കാർ കൊണ്ട് പുറത്തിറങ്ങിയാൽ ഹൈ ബീം ഇട്ട് അല്ലെങ്കിൽ ബ്രൈറ്റ് ലൈറ്റിൽ കാർ രാത്രി ഓടിക്കുക പോലും ഇല്ലായിരുന്നു. അവിടെ ആ അങ്ങനെ ഒരു സ്വിച്ച് ഉപയോഗിക്കേണ്ടി വരില്ല. ഡിം ലൈറ്റിലാണ് എല്ലാവരും കാർ ഓടിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മനസ്സിലായിട്ടില്ലേ. തെരുവുകളിലൂടെ വണ്ടി ഓടുമ്പോൾ ആരും ഫോൺ അടിക്കാറില്ല. ഫോൺ അടിക്കുന്നത് അവിടെ ചീത്ത വിളിക്കുന്നതിന് തുല്യമാണ്. ഒരാൾ ഒരു കാറുകാരന്റെ പുറകിൽ പോയി ഫോൺ അടിച്ചു എന്ന് പറഞ്ഞാൽ അവരെ പുറകിൽ നിന്ന് ചീത്ത വിളിച്ചു എന്നതിന് അർത്ഥം. അത്ര ഗൗരവത്തോടെയാണ് കാണുക. ആ മുമ്പിലെ കാറുകാരൻ കാർ നിർത്തി ഇറങ്ങി വരും, എന്തിനാണ് നിങ്ങൾ എന്നെ ചീത്ത വിളിച്ചതെന്ന് ചോദിച്ച്. ആ മട്ടിലാണ്. അപ്പം സാംസ്കാരികമായി നമ്മൾ കരുതുന്നത് എന്താണ്, വിവാഹം കഴിക്കുന്നത് മാത്രമാണ് സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു പ്രവൃത്തി എന്നുള്ളതാണ്. അതല്ല, സാമൂഹിക ജീവിതത്തിൽ നമ്മൾ പുലർത്തേണ്ട നമ്മുടെ നഗരത്തെ, നമ്മുടെ വീടുകളെ, പരിസരങ്ങളെ ശുചിയാക്കിയിടുന്നതും വൃത്തിയാക്കിയിടുന്നതും സംസ്കാരത്തിന്റെ ഭാഗമാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് എവിടെയാണ്. അപ്പം നമ്മൾ കരുതുന്ന നന്മയുടെ അംശം എല്ലാ നാട്ടിലും ഉണ്ട്. കൂടുതലുള്ളത് പല ചില നാടുകളിലുണ്ടാവും, ചിലത് ഒത്തിരി കുറവായിരിക്കും, അത്രേ ഉള്ളൂ. ഇന്ത്യയിൽ ഒത്തിരി ഒത്തിരി നന്മയുണ്ടല്ലോ. നമ്മളുടെ കുടുംബ ബന്ധങ്ങളുടെ നന്മ, നമ്മളുടെ പല എന്താണ് പോളിസികളും, നമ്മളുടെ പല മൂല്യങ്ങളും, ഭാരതീയമായ മൂല്യങ്ങളും വളരെ മികച്ചത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് എവിടെയാണ് ഏറ്റവും നല്ലത് ഏറ്റവും മോശം എന്ന് പറയുന്നത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഭൂമിയിലെല്ലാം കേറിയും കുറഞ്ഞും ഒക്കെ ഇരിക്കുന്നതാ. അല്ലാതെ ഒരു സംസ്കാരം വളരെ മികച്ചത് മറ്റേ മോശം. ഗോത്ര ജീവിതങ്ങളിൽ എത്രയോ നല്ല സംസ്കാരങ്ങളുണ്ട്, അവരുടെ എത്രയോ നല്ല ആചാരങ്ങളുണ്ട്, എത്രയോ ഹൃദയബന്ധം ഇവർ തമ്മിൽ സൂക്ഷിക്കുന്നുണ്ട്, മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളിൽ. സച്ചിൻ സേബ് ഈസ് ആസ്കിംഗ്, പോളോ കളിയുടെ വാക്കുകളെ പോലെ ഒരു കാര്യം ആഗ്രഹിച്ചാൽ ഈ ലോകം അത് സാധ്യമാക്കാൻ കൂടെ നിൽക്കും എന്ന് പറയുന്നത് പോലെ സറിന് അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട്? ഇല്ല, ലോകം കൂടെ എത്തുന്നത് നിങ്ങൾ തന്നെ കളിച്ച് കുറച്ച് മുമ്പോട്ട് പോയി നിങ്ങൾ വിജയത്തിലെത്തുമെന്ന് ലോകത്തിന് തോന്നിയാൽ ലോകം കൂടെ നിൽക്കും. നിങ്ങൾ പരാജയപ്പെടാൻ പോവുകയാണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് ലോകത്തിനേക്കാൾ വലിയ അത്യാവശ്യം ലോകത്ത് ആർക്കും നിങ്ങളെക്കാൾ വലിയ ആവശ്യങ്ങളില്ല നിങ്ങൾ വിജയിക്കേണ്ടത്. അപ്പൊ നിങ്ങൾ അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ലോകത്തിന് തോന്നിയാൽ, ഇവൻ വിജയത്തിലേക്ക് വലിയ താമസിയാതെ എത്തുമെന്ന് തോന്നിയാൽ, ആ നിമിഷം ലോകം നിങ്ങൾക്ക് അനുകൂലമായി മാറും. അതല്ല, നിങ്ങൾ പരാജയപ്പെടാൻ പോവുകയാണെന്ന് തോന്നിയാൽ ലോകം നിങ്ങൾക്ക് എതിരായിരിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് അങ്ങനെയാണല്ലോ, പൊളിറ്റിക്സിൽ പോലും നോക്കൂ, വിജയിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു എന്ന് പറയാനല്ലേ എല്ലാവർക്കും ഇഷ്ടം, അല്ലാതെ പരാജയപ്പെട്ട ഒരാൾക്ക് വോട്ട് ചെയ്തു എന്ന് പറയാനല്ലോ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത്. എന്നതുപോലെ തന്നെയാണ് ലോകത്തിന്റെ സ്ഥിതി. നിങ്ങൾ വിജയിച്ചേക്കുമെന്ന് ലോകത്തിന് തോന്നി തുടങ്ങിയാൽ അപ്പൊ ലോകം മുഴുവൻ നിങ്ങൾക്ക് അനുകൂലമാകും. വിജയിച്ചേക്കുമെന്ന് തോന്നുന്നത് നിങ്ങൾ ശാസ്ത്രീയമായി കഠിന പ്രയത്നം ചെയ്ത് ചിട്ടയോടുകൂടി പ്രൊഫഷണലായി മുന്നോട്ട് പോകുന്നു, പരാജയങ്ങളെ വകവെക്കാതെ മുന്നോട്ട് പോകുന്നു എന്ന് ലോകം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിങ്ങൾ വിജയിച്ചേക്കുമെന്നൊരു ഘട്ടം എത്തുമ്പോൾ തീർച്ചയായും ലോകം മുഴുവൻ നിങ്ങൾക്ക് അനുകൂലമാകും. അതല്ലാതെ പരാജയപ്പെടാൻ പോകുന്നവന്റെ പിന്നിൽ ലോകമാണ് നടക്കുന്നത് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. ഇന്ത്യയുടെ ആദ്യത്തെ സ്പേസ് ടൂറിസ്റ്റ് എന്ന നേട്ടം സാറിനാണല്ലോ, അതിന്റെ തയ്യാറെടുപ്പുകൾ എങ്ങനെ പോകുന്നു സർ? അതിന്റെ തയ്യാറെടുപ്പുകൾ പല ഘട്ടങ്ങളിലായിട്ട് നടന്നു വരികയായിരുന്നു. സീറോ ഗ്രാവിറ്റി പരിശീലനവും ജി ടോളറൻസ് പരിശീലനവും ഒക്കെ പിന്നിട്ടു. എല്ലാ വർഷവും ഞങ്ങൾ ഇതിന്റെ ഇവാലുവേഷൻ മീറ്റിങ്ങുകൾ മൊഹാവി ഡെസേർട്ടിലെ സ്പേസ് പോർട്ടിൽ അമേരിക്കയിലാണത് വെച്ച് നടക്കാറുണ്ട്. അവിടെ ഞാൻ പങ്കെടുക്കാറുണ്ട്. അവിടെ വെച്ചാണ് മിക്കവാറും റിച്ചാർഡ് ബ്രാൻസനെയും അതുപോലുള്ള വളരെ പ്രശസ്തരായ ആളുകളെ, ആർണോൾഡ് ഷ്വാസ്നെഗർ ഒക്കെ പോലുള്ള ഹോളിവുഡ് താരങ്ങളെ ഒക്കെ അടുത്തിടപെടാനും അവരോടൊപ്പം ഒരു പൂർണ്ണമാണ് ഇവരുടെ പരിപാടികൾ കൂടുതലും പകലും രാത്രിയും കൂടെ ചേർന്നാണ്.
റിച്ചാർഡ് ബ്രാൻസന്റെ ഒക്കെ ഒരു ശൈലി അങ്ങനെയാണ്. അപ്പൊ ഈ രാത്രി മുഴുവൻ നീളുന്ന ആഘോഷം ഒത്തുചേരലുകൾക്കിടയിൽ ഇവരൊക്കെ നമ്മളുടെ അടുത്ത സുഹൃത്തുക്കളെ പോലെ നമ്മുടെ അടുത്ത് വന്നിരുന്ന് ഭക്ഷണം കഴിക്കുകയും വർത്തമാനം പറയുകയും ഇന്ത്യൻ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത് വലിയൊരു അത്ഭുതമാണ്. അപ്പോ അതൊക്കെയാണ് തീർച്ചയായിട്ടും സ്പേസിലേക്കുള്ള ഒരു യാത്ര എന്ന ഒരൊറ്റ ഘടകത്തെക്കാൾ എന്നെ ആകർഷിക്കുന്നത്. ഇത്തരം വലിയ മനുഷ്യരോടൊപ്പം സമയം ചെലവഴിക്കാൻ കഴിയുക, അല്ലെങ്കിൽ എനിക്ക് ഒരുക്കെ അകലെ നിന്ന് കാണാൻ മാത്രം കഴിയുന്ന പ്രതിഭകളാണ് ഇവരൊക്കെ. അവരോടൊപ്പം ഇരുന്ന് ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ഭക്ഷണം കഴിക്കുക, കഥകൾ പറയുക, വിശേഷങ്ങൾ പങ്കുവയ്ക്കുക. ഞാൻ എന്റെ ഇന്ത്യൻ വിശേഷങ്ങൾ, യാത്രയുടെ വിശേഷങ്ങൾ പറയുമ്പോൾ റിച്ചാർഡ് ബ്രാൻസൺ അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ, അദ്ദേഹം ഇന്ത്യയിൽ വന്നപ്പോൾ ഉണ്ടായ അനുഭവങ്ങളുടെ വിശേഷങ്ങൾ, അദ്ദേഹത്തിന്റെ മുതുമുത്തശ്ശി ഒരു ഇന്ത്യക്കാരിയായിരുന്നു എന്ന അദ്ദേഹത്തിന്റെ പുതിയ വിശേഷങ്ങൾ, ഇതൊക്കെ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ തീർച്ചയായും ആ നിമിഷങ്ങൾക്കാണല്ലോ നമ്മൾ വില കൊടുക്കുന്നത്. How would you describe yourself in 3 words? And who is the most interesting person you have met? എന്നെ കുറിച്ച് ഞാൻ ഒരു 3 സെന്റൻസ് ഉത്തരം പറയേണ്ട കാര്യമില്ല, കാരണം അതൊരു ഞാൻ അങ്ങനെ വിലയിരുത്തിയിട്ടില്ല. ഞാൻ ഇപ്പോഴും പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ മാത്രമാണ്. പുതിയ കാര്യങ്ങളായിരിക്കണം ചെയ്യുന്നത് എന്നത് മാത്രമേ എനിക്ക് എന്നെ കുറിച്ചുള്ള ഒരു തീരുമാനമുള്ളൂ. ചെയ്യുന്നത് മറ്റൊരാൾ ചെയ്തതായിരിക്കരുത്, അതിന്റെ കോപ്പിയടിയാവരുത്. ഞാൻ ചെയ്യുന്നത് എന്തും പുതുമയുള്ള ഒരു കാര്യമായിരിക്കണം, അത് മാത്രമാണ് എനിക്ക് എന്നെ കുറിച്ച് പറയാനുള്ളതും തോന്നിയിട്ടുള്ളതും. അടുത്ത ചോദ്യം എന്താ? അത് പല കാരണങ്ങൾ കൊണ്ടുണ്ട്. ചൈന 80s തന്നെ മാറി ചിന്തിച്ചു തുടങ്ങിയിരുന്നു. പിന്നെ ചൈനയിലെ ഒരു ഭരണ സംവിധാനത്തിന്റെ ഒരു അബ്സല്യൂട്ട് പവർ അവരുടെ കയ്യിലുണ്ട്. ഡെമോക്രസി ഇല്ലാത്തത് കൊണ്ട് ഒരു തീരുമാനം എടുത്താൽ അവിടെ നടപ്പായിരിക്കും. അപ്പൊ അങ്ങനെ തീരുമാനം എടുക്കുന്ന രാജ്യങ്ങൾ വളരെ വേഗം മുന്നോട്ട് കുതിക്കുന്ന നമുക്ക് കാണാം. ഉദാഹരണത്തിന് ഗൾഫ് രാജ്യങ്ങളിലെ പല രാജ്യങ്ങളിലും, ഇപ്പൊ ദുബായ്, അവിടെ ഒരു ഡെമോക്രസി ഇല്ല, അതുകൊണ്ട് തന്നെ ഒരാൾ തീരുമാനം എടുത്താൽ അത് അവിടെ നടപ്പാകും. അങ്ങനെ തീരുമാനം എടുത്ത് നടപ്പാകുന്നതാണല്ലോ പ്രൈവറ്റ് കമ്പനികളുടെ വിജയം. സർക്കാരിന്റെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ പലരും തീരുമാനങ്ങൾ എടുക്കുന്നു, പല ചർച്ചകൾ നടക്കുന്നു, ഏത് ശരി ഏത് തെറ്റ് എന്നുള്ള ഡിബേറ്റുകൾ നടക്കുന്നു, മാധ്യമങ്ങളുടെ വിചാരണകൾ നടക്കുന്നു, അവസാനം ഒന്നും നടക്കാതെ അവസാനിക്കുന്നു. എന്നാൽ സ്വകാര്യ കമ്പനികളുടെ അങ്ങനെ ഒരു ചർച്ച നടക്കുന്നില്ലാത്തതുകൊണ്ട് തീരുമാനം എടുക്കുന്നു. അപ്പൊ ഒരുതരം സ്വകാര്യ കമ്പനിയാണ് ചൈന എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അവിടെ ശരിയെന്ന് തോന്നുന്നത് ഭരണ നേതൃത്വം അങ്ങ് തീരുമാനിക്കുന്നു, അത് ജനം അനുസരിക്കുന്നു. 140-150 കോടി ജനങ്ങൾ അതിന്റെ പിന്നിൽ ഉറച്ചു നിൽക്കുന്നു, അവർക്ക് ഉറച്ചു നിന്നേ പറ്റൂ. പക്ഷേ അവര് ലോക വീക്ഷണമുള്ള തീരുമാനങ്ങളാണ് എടുക്കുന്നത്. ലോകത്തിന്റെ വിപണിയെ എങ്ങനെ പിടിച്ചടക്കാം, അതിനെങ്ങനെ സംരംഭകരെ വളർത്താം. ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം എന്നൊക്കെ വെറുതെ പേര് പറയുന്നതേ ഉള്ളൂ. ഏറ്റവും അധികം സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുകയും അവരെ വളർത്തുകയും അവരെ ലോകത്തിന്റെ വിപണി പിടിച്ചടക്കാൻ സഹായിക്കുകയും അതിനുവേണ്ട എല്ലാ സപ്പോർട്ടും കൊടുക്കുകയും ചെയ്യുന്ന ഒരു രാജ്യമാണ് ചൈന. ഞാൻ ചൈനയെ അടുത്തറിഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ഗോൺജോയിലും ഷെൻജനിലും ഒക്കെയുള്ള വ്യാവസായിക നഗരങ്ങളിലൂടെ ഞാൻ നിരന്തരം സഞ്ചരിച്ചിട്ടുണ്ട്. അവിടെ ഞാനും ചില പ്രോഡക്റ്റുകൾ അവിടെ നിന്ന് സോഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ വാണിജ്യം എങ്ങനെയാണ് നടക്കുന്നത്, കാന്റൺ ഫെയർ പോലുള്ള ലോക വാണിജ്യ മേള എല്ലാ വർഷവും 2 നടക്കുന്നുണ്ട് ചൈനയില്. അതിൽ പലതവണ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്കറിയാം അവിടെ എങ്ങനെയാണ് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്, എത്ര പെർഫെക്ഷനോട് കൂടിയാണ് അവർ ഉണ്ടാക്കുന്നത്. ആ നമ്മൾ കയ്യിൽ ഉപയോഗിക്കുന്ന, നമ്മൾ പറയും ചൈനീസ് പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ ഇന്ത്യയില് പലർക്കും പരിഹാസമാണ്. എന്നാൽ നിങ്ങൾ കയ്യിലിരിക്കുന്ന ഐഫോണിന്റെ ലേറ്റസ്റ്റ് വേർഷൻ ചൈനയിൽ ഉണ്ടാക്കുന്നതാണ്, അതൊരു ചൈനീസ് പ്രോഡക്റ്റാണ്. അപ്പൊ ചൈനയ്ക്ക് ഐഫോണും ഉണ്ടാക്കാൻ കഴിയും, കളിപ്പാട്ടം ഫോണും ഉണ്ടാക്കാൻ അറിയാം. ഇതാണ് ചൈനയുടെ പ്രത്യേകത. ചൈന അമേരിക്കയിൽ നിന്ന് ഉപയോഗിക്കുന്ന മിക്കവാറും എല്ലാ കമ്പ്യൂട്ടറുകളും ഗാഡ്ജറ്റ്സുകളും ഏറ്റവും പുതിയ ടെക്നോളജിയിൽ അവർ രൂപപ്പെടുത്തുന്നുണ്ടെങ്കിലും മാനുഫാക്ചർ ചെയ്യുന്നത് മുഴുവൻ ചൈനയിലാണ്. യൂറോപ്പിലെ വിപണി മുഴുവൻ പിടിച്ചടക്കിയിരിക്കുന്ന ചൈനയാണ്. അപ്പൊ ചൈനയ്ക്ക് ലോക നിലവാരമുള്ള പ്രോഡക്റ്റിനെ ഉണ്ടാക്കാൻ കഴിയുന്നു, ഗംഭീര പാക്കേജിംഗ് ഉണ്ടാക്കാൻ കഴിയുന്നു, ആകർഷകമായിട്ട് അവതരിപ്പിക്കാൻ കഴിയുന്നു. നമുക്ക് പല ടെക്നോളജിയും കയ്യിലുണ്ടെങ്കിൽ പോലും നമുക്ക് നല്ലൊരു ലെറ്റർ ഹെഡ് പോലും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. നമ്മളുടെ പല സർക്കാർ സ്ഥാപനങ്ങളുടെ ലെറ്റർ ഹെഡ് കണ്ടാൽ പോലും ഒരു നല്ലൊരു ആർട്ടിസ്റ്റ് ഈ ഇന്ത്യ ഭൂഖണ്ഡത്തില്, ഇന്ത്യ മഹാരാജ്യത്തില്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന നേരം വൈകൃതം ആയ അല്ലെങ്കിൽ ഒരു കലാബോധവും തൊട്ടു തീണ്ടിട്ടില്ലാത്ത ലെറ്റർ ഹെഡ് പോലുമാണ്. ഒരു കമ്പനിയുടെ ആദ്യത്തെ കടലാസാണല്ലോ ലെറ്റർ ഹെഡ് അല്ലെ വിസിറ്റിംഗ് കാർഡ്. അതുപോലും നമുക്ക് പ്രൊഫഷണലായിട്ട് ഉണ്ടാക്കാൻ കഴിയാത്തൊരു സ്ഥിതിയുണ്ട് എന്നുള്ളത്, നമ്മുടെ സൗന്ദര്യബോധം, നമ്മളുടെ പെർഫെക്ഷനെ കുറിച്ചുള്ള, ക്വാളിറ്റിയെ കുറിച്ചുള്ള ബോധം ഇപ്പോഴും പ്രിമിറ്റീവാണ്. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും ലോക നിലവാരമുള്ള പ്രോഡക്റ്റുകൾ പുറത്തിറങ്ങണം. അതിന് പാക്കേജിംഗ് മുതൽ തുടങ്ങണം, അതിന്റെ അപ്പിയറൻസ് മുതൽ തുടങ്ങണം, അതിന്റെ ക്വാളിറ്റി. നമുക്ക് എപ്പോഴും സുരക്ഷിതമായ ജീവിതം നയിക്കാനാണ് ഇഷ്ടം. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായി അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയിൽ ഒരു ജോലിക്കാരനായി ബിസിനസ് മാനേജ്മെന്റ് പഠിച്ചിട്ടിറങ്ങുന്നവർ നോക്കുന്ന എന്താണ്, ഒരു സംരംഭകനാകാനാണോ ശ്രമിക്കുന്നത്? അല്ല, ഏതെങ്കിലും കമ്പനിയിലെ ഒരു ഉദ്യോഗസ്ഥനാകാനാണ് അവർ ശ്രമിക്കുന്നത്. എങ്കിൽ പിന്നെ എന്തിനാണ് ബിസിനസ് മാനേജ്മെന്റ് പഠിച്ചത്? അപ്പോ സംരംഭകനാകാൻ വളരുന്ന ഒരു തലമുറയാണോ നമുക്ക് ഉണ്ടാവേണ്ടത്? അതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ പരാജയം.
നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ പഠിപ്പിക്കുന്നത് സർക്കാർ ഉദ്യോഗം കിട്ടിയാൽ രക്ഷപ്പെട്ടു, പണിയെടുക്കേണ്ട, പിന്നെ ശമ്പളം ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കും, സംരംഭകരാൻ ഒരു കാരണവശാലും പോകരുത്. അപ്പോ അതിന് മാറ്റം വന്നെങ്കിൽ മാത്രമേ ഇന്ത്യക്ക് ഒരു വലിയ പവർ, വലിയൊരു ശക്തിയായിട്ട് വളരാൻ പറ്റൂ. സംരംഭകരുള്ള രാജ്യങ്ങളാണ് ഇന്ന് ലോകത്തെ നയിക്കുന്ന ശക്തികൾ. അമേരിക്ക അമേരിക്കയായത് അമേരിക്കൻ സർക്കാരിന്റെ സംരംഭങ്ങൾ പേരിലല്ല, മൈക്രോസോഫ്റ്റ് മുതല് ആപ്പിളും നിങ്ങൾ ഉപയോഗിക്കുന്ന സർവ്വ ഉപകരണങ്ങളും അമേരിക്കയിലെ സ്വകാര്യ കമ്പനികളുടേതാണ്. അവരെ സർക്കാർ സഹായിക്കുന്നു. ഇന്ത്യക്ക് എന്തെങ്കിലും ഒരു സഹായം അമേരിക്കൻ സർക്കാർ ചെയ്യുമ്പോൾ ഇന്ത്യ ഗവൺമെന്റിൽ നിന്ന് അവർ എഴുതി മേടിക്കുന്ന ഒരു എഗ്രിമെന്റ് ഉണ്ട്, അമേരിക്കയുടെ ഈ സംരംഭകരുടെ പ്രോഡക്റ്റുകൾ ഇന്ത്യയിൽ വിൽക്കാൻ അനുവദിക്കണം. അതാണ് അമേരിക്ക പ്രതിഫലമായി തിരിച്ചു ചോദിക്കുന്നത്. അങ്ങനെയാണ് അമേരിക്കയുടെ എല്ലാ പ്രോഡക്റ്റുകളും ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പൊ ഇന്ത്യൻ സർക്കാരും ഈ മട്ടിൽ തന്നെ മറ്റു രാജ്യങ്ങളെ സഹായിക്കാൻ പോകുമ്പോൾ അവരുമായിട്ട് ഒരു എഗ്രിമെന്റ് വെക്കുമ്പോൾ ഇന്ത്യൻ പ്രോഡക്റ്റുകൾ അവിടെ വിൽക്കണം എന്നുള്ള കരാറുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം നമ്മൾ. അങ്ങനെയാണ് ഇന്ത്യൻ, അപ്പോൾ ഇന്ത്യൻ വ്യവസായികൾ വളരും, അവരുടെ വാണിജ്യം വളരും, ആ നാടുകളിലേക്ക് കച്ചവടം വ്യാപിക്കും. അപ്പൊ ഇങ്ങനെയാണ് വ്യവസായികൾക്ക് വേണ്ടിയാണ് അമേരിക്ക പോലുള്ള പാശ്ചാത്യ ലോകത്തെ, ചൈന പോലുള്ള രാജ്യങ്ങളിലെ ഒക്കെ ഗവൺമെന്റുകൾ മറ്റു രാജ്യങ്ങളുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യുന്നത്. ആ ചൈന ആഫ്രിക്കയിലെ വിവിധ രാജ്യങ്ങളെ സഹായിക്കുന്നുണ്ട്, പകരം അവർ തിരിച്ചു ചോദിച്ച് മേടിക്കുന്ന കാര്യമുണ്ട്, ചൈനീസ് ഉൽപ്പന്നങ്ങൾ അവിടെ വിൽക്കാനുള്ള അനുമതി, അവിടുത്തെ വിപണി തുറന്നു കിട്ടുക എന്നുള്ളത്. അപ്പൊ അങ്ങനെയാണ് സർക്കാർ, അവിടുത്തെ സർക്കാരുകൾ വാണിജ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്. സർ, രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് കമ്പൈൻ ചെയ്ത് ഞാൻ ചോദിക്കാം. മോസ്റ്റ് ഓഫ് ദം ആർ റിലേറ്റഡ് ടു യുവർ കറന്റ് സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിലെ അംഗമായ ഉള്ള ചോദ്യങ്ങളാണ്. ദേ ആർ ആസ്കിങ് എന്തൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം എന്നൊരു ചോദ്യമുണ്ട്. പിന്നെ ചിലര് സാറിന്റെ ഈ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ്ങിനെ പറ്റി സാറിന്റെ ഒരു ടോക്ക് ഉണ്ടല്ലോ, അതിനെ കണക്ട് ചെയ്തുകൊണ്ട് അത് അങ്ങനെയുള്ള പ്ലാൻസ് പുതിയതായിട്ട് നമ്മൾ ഇവിടെ കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ സാർ ഇതെടുക്കുമോ? പിന്നെ മറ്റൊരു ചോദ്യം, ടൂറിസത്തിന് മേഖലയിൽ എന്തൊക്കെയായിരിക്കും സാറ് ഈ ഒരു ബോർഡിൽ അംഗമായ ശേഷമുള്ള സാറിന്റെ ഇത് എന്നുള്ള രണ്ടുമൂന്ന് ചോദ്യങ്ങൾ കമ്പൈൻ ചെയ്ത് ചോദിക്കാം. ഇപ്പൊ പ്ലാനിംഗ് ബോർഡിൽ ഞാൻ അപ്രതീക്ഷിതമായിട്ട് അംഗമായതാണ്. കാരണം ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് ഇതിനെ പറ്റുമോ എന്ന് ചോദിക്കുന്ന, ഞാൻ ഒരിക്കലും അങ്ങനെയൊക്കെ സംഭവിക്കുന്നൊന്നും പ്രതീക്ഷിച്ചിരുന്നതല്ല. പക്ഷേ ഞാൻ അതിനു മുമ്പ് തന്നെ വർഷങ്ങളായി തന്നെ സഞ്ചാരത്തിലും സഞ്ചാരിയുടെ ഏർക്കുറിപ്പിലും നിരന്തരം കേരളത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാം, അങ്ങനെ ഒരു കാര്യം ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് പറയുക മാത്രമല്ല, അത് റെക്കോർഡ് ചെയ്ത് ഡോക്യുമെന്റ്സ് ആക്കി ഞാൻ എന്റെ പ്രോഗ്രാമുകളിൽ ഉൾപ്പെടുത്തി. അത് ഇന്നും ലൈബ്രറിയിൽ ഉണ്ടത് ആ കണ്ടന്റ്. കൂടാതെ അതിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളെ ഞാനൊരു പുസ്തകമാക്കിയിരുന്നു. അതൊരു 2015 എഴുതിയ പുസ്തകമാണ്, കേരളൈസ് എന്ന് പറയുന്ന ഒരു പുസ്തകം. അപ്പോ ഈ പുസ്തകത്തിൽ കൃത്യമായിട്ട് അന്ന് വരെയുള്ള പുതിയ ചിന്തകൾ ഞാൻ എഴുതി വെച്ചിരുന്നു. അതുകൂടാതെ പുതിയ കാലത്തെ അതിനുശേഷവും ഞാൻ പല കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്, ഓരോ രാജ്യത്ത് നിന്ന് ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ. അതെന്തിനാണെന്ന് വെച്ചാൽ, എന്തെങ്കിലും ഒരു കാലത്ത് ഈ ആശയം കേരള സമൂഹം സ്വീകരിക്കുന്ന കാലം എത്തുമ്പോൾ അവതരിപ്പിക്കാൻ വേണ്ടിയ, പൊതുസമൂഹത്തിന് ഇട്ടുകൊടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഇപ്പൊ പ്ലാനിംഗ് ബോർഡിലെ അംഗമായപ്പോ തീർച്ചയായും എന്റെ പ്രയോറിറ്റി, ഞാൻ അത്തരത്തിൽ കണ്ടെത്തിയ കേരളത്തിൽ വളരെ എളുപ്പത്തിൽ നടപ്പാക്കാൻ കഴിയുന്നതും കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ സാധ്യതയുള്ളതുമായ ആശയങ്ങൾ എങ്ങനെ കേരളത്തിൽ പ്രാവർത്തികമാക്കാം എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുക. കാരണം പ്ലാനിംഗ് ബോർഡ് പോലുള്ള ഒരു സുപ്രധാനമായ ബോഡിയിൽ അംഗമാകുന്നു എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. എനിക്ക് ഈ പറഞ്ഞ ആശയം നടപ്പാക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ്. പക്ഷെ എനിക്ക് അറിയില്ല ഭരണ സംവിധാനത്തിന്റെ നൂലാമാലകൾ എങ്ങനെയാണ്, അത് എത്ര എളുപ്പത്തിൽ നടപ്പാക്കാൻ കഴിയും, അത് എങ്ങനെ മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യാൻ കഴിയും. അതിന്റെ ഒന്നോ രണ്ടോ മീറ്റിങ്ങുകൾ കഴിയുമ്പോഴേ എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു പിക്ചർ കിട്ടും. കാരണം ഭരണ സംവിധാനത്തിൽ ഉദ്യോഗസ്ഥ വൃന്ദമുണ്ട്, രാഷ്ട്രീയ നേതൃത്വമുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുണ്ട്, പൊതുസമൂഹമുണ്ട്. ഇവരൊക്കെ ഇതിനെ സ്വീകരിക്കുകയും അക്സെപ്റ്റ് ചെയ്യുകയും കൂടെ വേണം. അല്ലാതെ ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം ഒരു കാര്യം നടക്കണമെന്നില്ല. പക്ഷേ ഇപ്പൊ പറയാനുള്ള ഒരു വേദി എനിക്ക് കിട്ടിയിരിക്കുന്നു, അതാണ് വ്യത്യാസം. പറയാനും ചർച്ച ചെയ്യാനുള്ള ഒരു വേദിയിൽ ഞാൻ അംഗമായിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് എനിക്ക് കുറെ കൂടി എഫക്റ്റീവ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അത് ടൂറിസം മേഖലയിലും പുതിയ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ഞാൻ മുഹമ്മദ് റിയാസ് മിനിസ്റ്ററുമായിട്ടുള്ള ചർച്ചയിലൊക്കെ ഞാൻ പങ്കുവച്ചിരുന്നു. അത് മാത്രമല്ല, അതുപോലെ തന്നെ മണിക്കൂറുകളോളം സംസാരിച്ചാൽ തീരാത്തത്ര കാര്യങ്ങൾ എന്റെ ശേഖരത്തിലുണ്ട്, ഈ ആശയങ്ങൾ. പക്ഷെ അതൊക്കെ വൺ ബൈ വൺ ആയിട്ട് എങ്ങനെ നടപ്പാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഞാനിപ്പോ ഈ ദിവസങ്ങളിൽ ചിന്തിക്കുന്നത്. അതിൽ ഏതിന് നമുക്ക് ആദ്യം പ്രയോറിറ്റി കൊടുക്കണം, അതെങ്ങനെ അവതരിപ്പിക്കണം, അതെങ്ങനെ, ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഒരു മീറ്റിംഗ് പോലും കഴിഞ്ഞിട്ടില്ല. ഇന്നലെയാണ് ഗവൺമെന്റ് ഒഫീഷ്യലി ഗവൺമെന്റ് ഓർഡർ ഇറങ്ങിയത്, നമ്മളെ നിയമിച്ചുകൊണ്ടുള്ളത്. അപ്പം അത്രയേ ആയിട്ടുള്ളൂ. അപ്പൊ ഞാൻ തീർച്ചയായും പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. സാറിന്റെ ലൈഫില്, ഐ മീൻ സാറിന്റെ യാത്രകളില് ഏറ്റവും കൂടുതൽ മെമ്മറി അത് എവിടെ നിന്ന് പറയാമോ? എങ്ങനെയാ, കേട്ടില്ല, എന്താണ്? സാറിന്റെ യാത്രകളില് കുറച്ച് ഹോണ്ടഡ് ആയിട്ടുള്ള ഒരു മെമ്മറി, അല്ലെങ്കിൽ വേദനിപ്പിച്ച, അല്ലെങ്കിൽ ഹോണ്ടഡ്. ആ ഹോണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ, ഇപ്പൊ എനിക്ക് പല അനുഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോ
വൈറ്റ് ഹൗസ് ചിത്രീകരിക്കുമ്പോൾ നിങ്ങളെ പോലീസ് പിടിച്ചാൽ നിങ്ങൾക്ക് അത് വലിയൊരു വേദനയാണല്ലോ. കുറെ മണിക്കൂർ നേരത്തേക്കെങ്കിലും 3 മണിക്കൂർ നേരം നമ്മളെ പിടിച്ച് വെയിലത്ത് നിർത്തി നാട്ടുകാരൊക്കെ കാണുക ചോദ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഉടുപ്പിനകം പരിശോധിക്കുക, ശരീരത്ത് പുറം നമ്മുടെ ശരീരമാകെ എന്തെങ്കിലും രാസായുധങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കുക, ഇതൊക്കെ ഒരു പൊതുസ്ഥലത്ത് വെച്ച് നമ്മളെ നിർത്തി പരിശോധിക്കുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ നമ്മളൊരു അന്യനാട്ടിൽ, അതായത് 2001-2002 കാലത്തൊക്കെ ഇന്റർനാഷണൽ റോമിംഗ് ഒന്നും ഇല്ലാത്തൊരു കാലത്ത് റഷ്യയിലും ഒക്കെ സഞ്ചരിക്കുമ്പോൾ വീട്ടില് ആർക്കെങ്കിലും വലിയ ഒരു ഒരു അസുഖം വന്ന് ആശുപത്രിയിലാണ്, അവർ ICU കിടക്കുകയാണ് എന്നുള്ള ഒരു അറിയിപ്പ് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഞെട്ടലുണ്ട്. നമുക്ക് തിരിച്ചു നാട്ടിലേക്ക് വരാൻ പറ്റുന്നില്ല, തിരിച്ചു വരാൻ നമുക്ക് കഴിയില്ല, അടുത്ത 2-3 ആഴ്ചത്തേക്ക് തിരിച്ച് നമുക്ക് ടിക്കറ്റ് കിട്ടുന്നില്ല, ഈ ഒരു അവസ്ഥയൊക്കെ ഞാൻ അതിജീവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ അത്തരം ഒത്തിരി പ്രശ്നങ്ങൾ ഞാൻ ഈ സഞ്ചാരിയുടെ ഏറുകുറിപ്പുകൾ എന്ന് പറയുന്ന എന്റെ പ്രതിവാര പരിപാടിയിൽ ഞാൻ അവതരിപ്പിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ അത് എന്താണ്, പ്രശ്നങ്ങളെല്ലാം യാത്രയിലും ഉണ്ടാകും. എല്ലാ യാത്രയും സഞ്ചാരത്തിൽ നിങ്ങൾ കാണുന്നത് പോലെ വളരെ സുരക്ഷിതമായി സുഖകരമായി സ്മൂത്തായി നടക്കുന്ന ഒരു പരിപാടിയല്ലത്. നിങ്ങളൊരു സിനിമ കാണുമ്പോൾ ആ സിനിമ ചിത്രീകരിച്ചപ്പോൾ അവർ നേരിട്ട പ്രതിസന്ധികളൊന്നും നിങ്ങൾ അറിയാറില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെയാണ് സഞ്ചാരം കാണുമ്പോൾ. സഞ്ചാരം കാണുമ്പോൾ അത് ചിത്രീകരിക്കാൻ ഞാൻ പോയപ്പോൾ നേരിട്ട പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, എനിക്ക് നഷ്ടപ്പെട്ട അവസരങ്ങൾ, ഞാൻ നേരിട്ട ഭീഷണികൾ, ഇതൊന്നും പലപ്പോഴും അതിനകത്ത് വരാറില്ല. കാരണം അതിനകത്ത് ചരിത്രത്തിൽ അവശേഷിക്കേണ്ട ഒരു ഒരു പരിപാടി മാത്രമായിട്ടാണ് ഞാൻ അതിനെ ചെയ്യുന്നത്. അതല്ലാതെ എന്റെ വ്യക്തി ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ പറയേണ്ട ഒരു പരിപാടിയായിട്ട് ഞാൻ അതിനെ ഒരിക്കലും കണ്ടിട്ടില്ല. വ്യക്തി ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്റെ യാത്രയിലുണ്ടായ പ്രതിസന്ധികളൊക്കെ ഞാൻ സഞ്ചാരിയുടെ ഏർക്കുറിപ്പ് എന്ന പരിപാടിയിൽ നിരന്തരം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നിരവധി കഥകളുണ്ട്, അത് തീർച്ചയായിട്ടും യൂട്യൂബിൽ അത് അപ്ലോഡ് ചെയ്ത് കിടപ്പുണ്ട്. സഞ്ചാരം സഫാരിയുടെ യൂട്യൂബ് ചാനലിൽ കയറി കഴിഞ്ഞാൽ സഞ്ചാരിയുടെ ഏർക്കുറിപ്പ് നിങ്ങൾക്ക് നേരം പോലെ കണ്ടാൽ അതിനകത്ത് 100 കണക്കിന് എത്ര കഥകളുണ്ട്. അതെല്ലാം ഇപ്പൊ പറയാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് പോകാത്തത്. ഇല്ല, അങ്ങനെ സംഭവിക്കുന്നത് നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഒരു നാട്ടിൽ ചെല്ലുമ്പോഴാണ്. നമ്മള് ഇപ്പൊ പോകേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു, നമുക്ക് അറിവില്ല, നമ്മൾ ഒരു നാട്ടിൽ ചെന്നിറങ്ങുമ്പോഴേ തോന്നുള്ളൂ. ഞാൻ പോകുന്ന ഓരോ നാട്ടിലും എത്രയോ ആഴ്ചകളും മാസങ്ങളും പഠിച്ചിട്ടാണ് ഞാൻ അവിടേക്ക് യാത്ര പുറപ്പെടണമെന്ന് തീരുമാനിക്കുന്നത് തന്നെ. എവിടെ പോകണം എന്ന് ഞാൻ പോകേണ്ട 10 രാജ്യങ്ങളുടെ ലിസ്റ്റ് ഇപ്പൊ എന്റെ കയ്യിലുണ്ട്. അടുത്തതായിട്ട് ഈ 10 രാജ്യങ്ങളെ കുറിച്ചും ഈ പറഞ്ഞ കഴിഞ്ഞ 2-3 മാസങ്ങളായി ഞാൻ നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുക. അവിടെ എന്തുണ്ട്, എന്തില്ല, എന്താണ് അവിടുത്തെ ഹൈലൈറ്റ്, എവിടെയൊക്കെയാണ് പോകേണ്ടത്, ഏതൊക്കെ ഗ്രാമത്തിൽ പോകണം, ആ ഗ്രാമത്തിൽ പോയാൽ എവിടെ താമസിക്കണം, അവിടെ എത്ര ഏതുതരം മനുഷ്യരാണ്, സമഗ്രമായ പഠനത്തിന് ശേഷം എന്ത് ഷൂട്ട് ചെയ്യണം, എവിടെ നിന്ന് ആരംഭിക്കണം എന്നുള്ള പ്രിപ്പറേഷനോടുകൂടി ഞാൻ പോകുന്നത്. അപ്പൊ ഇല്ല, നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച അവിടെ ഒന്നും ഉണ്ടാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പഠിച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്, നമ്മൾ മുൻകൂട്ടി അറിഞ്ഞിട്ടാണ് നമ്മൾ അവിടേക്ക് പോകുന്നത്. അതല്ലാതെ അപ്രതീക്ഷിതമായിട്ട് ഒരു രാജ്യത്ത് ഇറങ്ങുമ്പോഴാണ് നമുക്ക് അയ്യോ ഇനി ഇങ്ങോട്ട് വരണ്ടാരെന്ന് തോന്നുന്നത്. അങ്ങനെ ഒരു യാത്ര എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ കൃത്യമായി പഠിച്ച് അവിടെ ഏതൊക്കെ സ്ഥലത്ത് പോകണം, അവിടേക്ക് എത്ര മണിക്കൂർ സ്പെൻഡ് ചെയ്യണം എന്ന് വരെ കൃത്യമായ ധാരണയോടുകൂടി ഏത് റൂട്ടിൽ പോകണം, ഏത് റൂട്ടിൽ പോയാലാണ് നല്ല അനുഭവങ്ങളും കാഴ്ചകളും കിട്ടുക, അങ്ങനെ കൃത്യമായ പ്ലാനിങ്. ഒരു ടെലിവിഷൻ പരിപാടി ഷൂട്ട് ചെയ്യുമ്പോൾ അങ്ങനെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ആകസ്മികമായിട്ട് പോകുന്നത് പലപ്പോഴും വ്ളോഗുകളൊക്കെ ആക്കുമ്പോൾ അത് പ്രയോജനപ്പെടും. പക്ഷെ ഞാൻ ആധികാരികമായ ഒരു ടെലിവിഷൻ പരിപാടി ഒരു രാജ്യത്ത് ചെന്നാൽ ആ രാജ്യത്തെ പ്രസക്തമായ കാര്യങ്ങളൊന്നും നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ള മട്ടിൽ ചെയ്യുന്നത് കൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. പ്രൊഫസർ ജെയിംസ് ഹാസ് ആസ്കിംഗ്, ആർ യു മോർ ഓഫ് എ സോഷ്യൽ റിഫോർമർ ദാൻ എ ഗ്ലോബൽ ട്രാവലർ? നമ്മള് ബേസിക്കലി ട്രാവലർ തന്നെയാണ്, എക്സ്പ്ലോററാണ്. നമ്മളിങ്ങനെ എക്സ്പ്ലോർ ചെയ്യുമ്പോൾ ലോകത്തെ വിവിധ ജനവിഭാഗങ്ങൾ, അവരുടെ വളർച്ച, അവരുടെ തളർച്ച, അവരുടെ ചരിത്രം, അവരിന്ന് അനുഭവിക്കുന്ന സൗകര്യങ്ങൾ, ഇന്നത്തെ അവരുടെ സ്ഥിതി, ഇതൊക്കെ നമ്മൾ നിരന്തരം കാണുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും നമ്മുടെ നാട്ടിലെ അതുമായിട്ട് താരതമ്യപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഇവർ ചെയ്യുന്നത് പോലെ ചെയ്തുകൂടാ, അല്ലെങ്കിൽ ഇവർക്ക് നമ്മൾ ചെയ്യുന്ന പോലെ എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നൊക്കെയുള്ള താരതമ്യങ്ങൾ ഉണ്ടാവും. അങ്ങനെ നമ്മൾ താരതമ്യപ്പെടുത്തുകയും ആ താരതമ്യം നാട്ടിൽ അവതരിപ്പിക്കുകയും ചെയ്യുമ്പോൾ ആളുകൾ ഇടുന്ന പേരാണ് സോഷ്യൽ റിഫോമർ എന്ന്. അപ്പോ അല്ലാതെ നമ്മൾ സോഷ്യൽ റിഫോമർ ആകാൻ വേണ്ടി നമ്മൾ ജീവിതത്തില് ഒരു ഒരു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയതല്ല. ലോകയാത്രകൾ നമ്മളെ ഈ സോഷ്യൽ റിഫോർമേഷന് വേണ്ട ആശയങ്ങൾ തരികയും അത് നമ്മൾ നമ്മുടെ ഒരു മാധ്യമ പ്രവർത്തനമാണ് നമ്മുടെ ഒരു മേഖല എന്നുള്ളത് കൊണ്ട് അതിലൂടെ ആളുകൾ അറിയുകയും ചെയ്യുമ്പോൾ തീർച്ചയായും അത് സ്വാധീനം ഉണ്ടാക്കുക സമൂഹത്തിന്. അതാണ് സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും ആ സോഷ്യൽ റിഫോർമേഷൻ നടക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണ്, കാരണം എന്റെ യാത്രകൾ കൂടുതൽ അർത്ഥവത്തായി എന്നാണല്ലോ നമുക്ക് അതുകൊണ്ട് കരുതാൻ കഴിയുക. സാർ,
എലോൺ മസ്കിനെയും റിച്ചാർഡ് ബ്രാൻസനെയും പോലെയുള്ള ഇന്നോവേറ്റീവ് ഓണ്ടർപ്രണേഴ്സ് ഇന്ത്യയിൽ ഫോം ചെയ്യാത്തതിന്റെ ബേസിക് കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇന്ത്യ നല്ല ഒരു പ്ലാറ്റ്ഫോം ആണോ ഒരു സ്പേസ് എക്സ്പ്ലോറിംഗ് കമ്പനി ഇടുന്നതിന്? സാറിന്റെ ഒപ്പീനിയൻ. അല്ല, സ്പേസ് എക്സ്പ്ലോറേഷൻ തന്നെ വേണമെന്നില്ല, എന്തെല്ലാം മേഖലകളിൽ നമുക്ക് പുതിയ കാര്യങ്ങൾ കണ്ടെത്താൻ പറ്റും. എന്തുകൊണ്ടാണ് ഒരു ഫേസ്ബുക്ക് ഇന്ത്യയിൽ നിന്നുണ്ടാവാത്തത്? എന്തുകൊണ്ടാണ് ഗൂഗിൾ ഇന്ത്യയിൽ ഇന്ത്യൻ കമ്പനിയായി മാറാത്തത്? എന്തുകൊണ്ടാണ് ഒരു ഒരു വാട്സപ്പ് പോലും ഇന്ത്യയിൽ രൂപം കൊള്ളാത്തത്? അപ്പൊ നമ്മൾ എന്തിന്റെയും മാതൃകകൾ ഉണ്ടാക്കുന്നതിലാണ് ശ്രദ്ധിക്കുന്നത്. മറ്റൊരു രാജ്യം ഉണ്ടാക്കിയത് പോലൊന്നോ അല്ല, പുതിയ ചിന്തകൾ ഉണ്ടാകുന്ന തലമുറയെ നമ്മൾ വാർത്തെടുക്കേണ്ടത്. അതിൽ മാതാപിതാക്കൾക്ക് വലിയൊരു പങ്കുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ ഇപ്പോഴും കുട്ടികളെ മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസിന് വേണ്ടി മാത്രം ഒരുക്കുന്നവർ, ഏറ്റവും മിടുക്കന്മാരല്ല, ഇതിൽ തന്നെ പോകണമെന്ന് വാശി പിടിക്കുകയാണ്. അവരെ ഒരു എന്താണ്, രാവിലെ പുട്ട് പുഴുങ്ങാൻ വേണ്ടി പുട്ടുകുറ്റിക്കകത്ത് പൊടിയിടുന്നത് പോലെയാണ്. പൊടിയിടുന്നിടം വരെ, പുട്ടുകുറ്റിയിലേക്ക് കയറുന്നിടം വരെ പൊടിക്ക് ഏത് രൂപം പ്രാപിക്കാവുന്ന സ്ഥിതിയിലാണ്. എന്നാൽ പുട്ടുകുറ്റിയിലിട്ട് പുഴുങ്ങി കഴിയുമ്പോഴത്തേക്ക് അതിന് ഒറ്റ രൂപയേ ഉണ്ടാവുള്ളൂ. ലോകത്തെ എല്ലാ പുട്ടിനും ഒരു ഷേപ്പായി മാറും എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഒരു കുഴപ്പം. എല്ലാ പുട്ടിനും ഒരു ഷേപ്പ് എന്നതുപോലെ എല്ലാ കുട്ടിക്കും ഒരു സ്വപ്നമായിട്ട് പുറത്തേക്ക് ഇറക്കി വിടുകയാണ്. അതല്ല നമുക്ക് വേണ്ടത് വിദ്യാഭ്യാസത്തിലൂടെ. എല്ലാവർക്കും ഒറിജിനാലിറ്റി ഉണ്ട്. സ്കൂളിൽ ചേരുന്നിടം വരെ അവന്റേതായ ചിന്തകളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. വിദ്യാലയങ്ങളും മാതാപിതാക്കളും ചേർന്ന് അവനെ ഒറ്റ സ്വപ്നം മാത്രമുള്ള ഒരു വ്യക്തിയായി പുറത്തേക്ക് വിടുന്നു. അതാണ് ഇന്ത്യയിൽ നിന്ന് ഇത്രയേറെ വലിയ വൈവിധ്യമുള്ള സംരംഭങ്ങൾ ഉണ്ടാവാത്തതിന്റെ കാരണം. നമ്മൾ അവന്റെ ഓരോ കുട്ടിയുടെയും സ്വപ്നത്തിന് അഴിച്ചു വിടുക, അവരെ ഭ്രാന്തമായ സ്വപ്നങ്ങൾ കാണാൻ പ്രേരിപ്പിക്കുക, ആ സ്വപ്നത്തിലേക്ക് എത്താൻ അവന്റെ പ്രതിസന്ധികളിലേക്ക് അവനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. പ്രതിസന്ധിയും പരാജയവും ഇല്ലാതെ ജീവിതത്തിൽ ഒരു വിജയവും ഒരാൾക്കും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ അപൂർവമായി ലോട്ടറി അടിക്കുന്നവന്റെ കാര്യത്തിൽ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അങ്ങനെ ലോട്ടറി അടിച്ചിട്ട് കോടീശ്വരനായി ജീവിക്കുന്ന ഒരാളുടെ പേര് പോലും എനിക്ക് അറിയുകയില്ല. കാരണം ആ ലോട്ടറി അടിച്ചവനും കിട്ടിയ പൈസ ഒന്നര കൊല്ലം കൊണ്ട് തീർന്നിട്ടുണ്ടാവും സാധാരണഗതിയിൽ. അല്ലെങ്കിൽ അയാൾ വൃത്തിയായിട്ടൊരു വീട് പണിത്, വളരെ ബുദ്ധിമാന്മാരായ ആളുകൾ ഒരു വീട് പണിത് സ്വസ്ഥമായിട്ട് ജീവിക്കുന്നുണ്ടാവും. അതല്ലാതെ ലോട്ടറി അടിച്ച് കിട്ടിയ പൈസ കൊണ്ടൊരു സംരംഭകനായ ഒരാളുടെ പേര് പറയാം നിങ്ങൾക്ക്? ലോട്ടറി അടിച്ച് കിട്ടിയ പണം കൊണ്ട് ഒരു സംരംഭകനാകുകയും പിന്നീട് അതിൽ നിന്ന് വളർന്ന് വലിയൊരു കോടീശ്വരനായി മാറുകയും വലിയൊരു ലോകം പറയുന്ന ഒരു പ്രതിഭാശാലിയായി മാറുകയും ചെയ്ത ഒരാളുടെ പേര് നിങ്ങൾക്ക് പറയാം? ലോട്ടറി അടിച്ച ദിവസം അവരുടെ പേര് കേട്ടു എന്നുള്ളതല്ല പിന്നെ നമ്മൾ അവരുടെ പേരെ കേട്ടിട്ടില്ലാത്തതിന്റെ കാരണം എന്താ? അപ്പൊ സംരംഭകത്വം പണവുമായിട്ട് ഒരു ബന്ധവുമില്ല, ആശയങ്ങൾക്ക് പണവുമായിട്ടൊരു ബന്ധവുമില്ല, ജീവിതത്തിൽ വിജയിച്ചവർക്ക് പണവുമായിട്ടൊരു ബന്ധവുമില്ല. അവന്റെ നിരന്തരമായ അധ്വാനവും അവന്റെ പ്രതിഭയും അവന്റെ വീക്ഷണങ്ങളും അവന്റെ ചിന്തകളും സ്വപ്നങ്ങളുമാണ് അവനെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന വ്യക്തിയാക്കി മാറ്റിയത്. അപ്പൊ അത് നിങ്ങൾക്ക് ഉറച്ചു വിശ്വസിക്കാൻ, നിങ്ങൾക്ക് ആരെതിർത്താലും നിങ്ങളിൽ ഒറിജിനാലിറ്റി ഉള്ള ഒരു ചിന്തയുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ, അതിൽ പരാജയങ്ങൾ വന്നാലും ഞാൻ ഒരു ദിവസം വിജയിക്കുക തന്നെ ചെയ്യും എന്നുള്ള ഒരു ദൃഢനിശ്ചയം ഉണ്ടെങ്കിൽ, തീർച്ചയായും നിങ്ങൾ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നവരാകും. ഇപ്പൊ ബൈജൂസ് ആപ്പ്, ബൈജുവിനെ പോലുള്ള ഒരാള് വളർന്നു വന്നില്ലേ? അത് നമ്മുടെ നാട്ടിലെ വലിയൊരു നേട്ടമല്ലേ? അപ്പൊ ബൈജുവിനെ പോലുള്ള, ബൈജൂസ് ആപ്പ് പോലുള്ള സംരംഭങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അത് നമ്മള് കാണാതിരുന്നുകൂടാ. സാർ, ഇനി എല്ലാവർക്കും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. സഫാരി ചാനൽ ആണെങ്കിലും ഒരു മണിക്കൂർ ആകുമ്പോഴത്തേക്കും നിർത്തണം, 17:00 ആയി. ആ സാർ, ഇപ്പൊ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ എടുക്കാം. ഇതുവരെ സഫാരി ചാനലിൽ ഒന്നും ആഡ് ഒന്നുമില്ല. പിന്നെ എങ്ങനെയാണ് ട്രാവൽ ചെയ്യാനുള്ള പൈസ സാറ് കണ്ടെത്തുന്നത്? അങ്ങനെ അങ്ങനത്തെ ഒരു മൂന്നാല് ക്വസ്റ്റ്യൻസ് ഉണ്ട്, പല രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. സഫാരി ചാനലിന് ആടില്ലാത്തതുകൊണ്ട് ട്രാവൽ ചെയ്യാനുള്ള പൈസ മാത്രമല്ലല്ലോ കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നത്. ഇവിടെ ജോലി എന്ന് പറഞ്ഞാൽ എങ്ങനെ ശമ്പളം കൊടുക്കുന്നു ചിന്തിക്കണ്ടേ? ബ്രോഡ്കാസ്റ്റ് ചെയ്യാനുള്ള ചെലവുകള്, ട്രാവലിന്റെ ചെലവുകളേക്കാൾ, ട്രാവൽ എന്ന് പറയുന്നത് സഫാരിയിൽ ഒരു പരിപാടി മാത്രമാണ്, 14 പരിപാടികൾ ഒന്ന് മാത്രമാണ്. അതിനുള്ള വണ്ടിക്കൂലി കണ്ടുപിടിക്കുക എന്നുള്ളതല്ല സഫാരി നേരിടുന്ന വെല്ലുവിളി. അവിടുത്തെ ആളുകൾക്ക് ശമ്പളം കൊടുക്കുക, ആ സ്ഥാപനം നിലനിർത്തുക, അതും ബ്രോഡ്കാസ്റ്റ് ചെയ്യാനുള്ള ചെലവുകള്. ഇപ്പൊ ഞാനിപ്പോ ആ ടെക്നോളജി ഇപ്പൊ ഇവിടെ വെച്ച് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഓരോ ചാനലുകൾ ആരംഭിക്കുന്ന ആളെ തന്നെ, അതുകൊണ്ട് ഇപ്പൊ ഞാനത് പരസ്യമായിട്ട് പറയുന്നില്ല. നിങ്ങളത് ബുദ്ധിമാന്മാരായ സംരംഭകരായി മാറേണ്ടവരാണല്ലോ, കണ്ടുപിടിക്കൂ, അതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കും, എന്നിട്ട് നിങ്ങൾ തന്നെ ഇതുപോലൊരു ചാനൽ ആരംഭിക്കൂ. താങ്ക് യു സർ, ദാറ്റ് വിൽ ബി ഓൾ. ഒരു ഫൈൻ, പാകിസ്ഥാനിൽ ഇതുവരെ പോയിട്ടില്ലല്ലോ, അങ്ങനൊരു ചോദ്യമുണ്ട്. ഇനി പോകാൻ പ്ലാൻ ഉണ്ടോ? പാകിസ്ഥാനിലും നോർത്ത് കൊറിയയിലും പോകാൻ പ്ലാൻ ഉണ്ട്. പക്ഷെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ടെലിവിഷൻ ചാനൽ നടത്തുന്ന ആളാണെന്ന് ഗൂഗിളിൽ നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലായി. എനിക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ, അപ്പൊ ഇന്ത്യൻ മാധ്യമ പ്രവർത്തകരെ സ്വതന്ത്രമായിട്ട് ഈ രാജ്യങ്ങളൊന്നും അഴിച്ചുവിടില്ല, അവർ ചില മുൻവിധികൾ ഉള്ളതുകൊണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പോകാൻ പറ്റാത്തത്. ഒരു മാധ്യമ പ്രവർത്തകൻ പാകിസ്ഥാനിലെ ഉൾനാടുകളിലൂടെ അങ്ങനെ സഞ്ചരിച്ചാൽ ചിലപ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ അതിന്റെ അവസാനത്തെ ഒരു യാത്രയാവും. അതുകൊണ്ട് ഇനി കുറച്ച് രാജ്യങ്ങളിലൂടെ കാണാനുള്ളത് കണ്ടിട്ട് പോകാം എന്നുള്ളതാണ് എന്റെ ഒരു തീരുമാനം. താങ്ക് യു സർ. ശരത്, യു കാൻ ഗോ അഹെഡ്. ഓക്കെ, താങ്ക് യു സർ. ഇറ്റ് വാസ് ഇൻഡെയ്ഡ് എ ഡിലേഫുൾ സെഷൻ. നൗ വി ഹാവ് റീച്ച്ഡ് ദ എൻഡ് ഓഫ് അവർ സെഷൻ.
We would like to show you a video, a piece of gratitude to our dearest faculty and team members who had been a part of Foresight 2K21. Now, it's my privilege to offer the vote of thanks for this occasion towards all who had been a part of FORSA 2K21 program. The entire crew behind FORSA would like to extend our gratitude and sincere thanks to our chief guest, Sri Santosh Jojikulangira sir, for taking time from his busy schedule to grace this occasion. I would like to express my sincere thanks to all students and faculty members from various colleges and DCNs for their presence. Once again, thank you all. Now, fill the feedback form, link provided in the chat box, and kindly complete your feedback to mark your attendance to get certificate. Thank you. Thank you, Team Forza, for this wonderful 5-day event. I hope to see another session in the near time itself. Especially, I thank all your efforts, your late night efforts. Good work. Thank you, sir. Thank you, sir. Thank you, sir. Thank you, sir. Thank you, sir.